Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatirandasya Jnananjanashalakaya Chaturunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Stapitam Yena Bhutale Swayam Rupaha Tatha Mahyam Dadadi Swapadantikam Vandeham Shri Guru Shri Yutapatakamallam Shri Gurun Vaishnavamsha Shri Rupam Sagrajadam Sahagana Raghunathanvitam Sajivam Sadvaitam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padam Sabagana Lalita Shri Vichaghanvitamscha He Krishna Karuna Sindho Dinabandho Jagatpade Gopesha Gopika Kanta Radha Kanta Namaste Sapta Kanchana Gaurangi Radhe Vrindavaneshwari Rishabhanu Sude Devi Pranamami Haripriye Vancha Kalpatarubhyascha Kripa Sindubhya eva cha Patitanam Pavanebhyo Vaishnavebhyo Namo Namaha Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Nidhi Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Pasyatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Hare Krishna Hare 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 Rama Rama Hare Hare Shri Krishna. ഇന്ന് അധ്യായം 8 പരമപദ പ്രാപ്തി. അതായത് ഭഗവാൻ ഇന്നലത്തെ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു മരണസമയത്തും ഭഗവാനെ സ്മരിക്കാൻ പറ്റുന്നത് എങ്ങനെ, എല്ലാ ജീവജാലങ്ങളുടെയും അധിപനായിട്ടും 3 ലോകത്തിന്റെയും മഹേശ്വരനായിട്ടും പിന്നെയോ എല്ലാ യജ്ഞങ്ങളുടെയെല്ലാം ഭോക്താവായിട്ടും എല്ലാം ഭഗവാനെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നവർക്ക് മരണസമയത്തും ഭഗവാനെ സ്മരിക്കുവാൻ സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? ഈ അധ്യായത്തിൽ ഭഗവാൻ അതിനെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ മരണത്തെ കുറിച്ച് വിശദീകരിക്കുമ്പോൾ എല്ലാവരും മരണം, നമ്മൾ എപ്പോഴും മരണം മരണം എന്ന് പറയുന്നത് അതൊരു അശുഭമാണോ? അശുഭമായിട്ടുള്ള കാര്യമല്ലേ മരണത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്? കാരണം മരണം ഒരു അശുഭമാണ്, അതുകൊണ്ട് മരണത്തെ കുറിച്ച് സംസാരിക്കുന്നത് അശുഭമല്ലേ? പക്ഷെ ഇവിടെ ആധ്യാത്മികമായിട്ടുള്ള തലത്തിലാണ് നമ്മൾ മരണത്തെ കുറിച്ച് സംസാരിക്കുന്നത്, ഭൗതിക തലത്തിലല്ല. ഭൗതിക തലത്തിൽ മരണം എന്നുള്ളത് ഈ ഭൗതിക ശരീരം ആരാണോ, നമ്മുടെ ബന്ധുമിത്രാദികളായിരിക്കാം, നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, ആരോ അവരുടെ ഭൗതിക ശരീരം അവർക്ക് ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നു. അതുവഴി നമ്മളുമായിട്ടുള്ള ബന്ധം, അതായത് ഭൗതിക ബന്ധം, ശാരീരിക ബോധത്തിലുള്ള ബന്ധം നമുക്ക് അവരുമായിട്ട് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്നു. അതാണ് ഭൗതിക തലത്തിലുള്ള മരണം എന്ന് നമ്മൾ അർത്ഥമാക്കുന്നത്. പക്ഷെ ആധ്യാത്മിക നിലയിൽ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, നമ്മൾ ആധ്യാത്മികത അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മരണം എന്ന് പറയുന്നത് ആധ്യാത്മിക തലത്തിലാണ്. അതായത് ആ ജീവാത്മാവ് ഇത്രയും നാൾ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് പരിശുദ്ധരാകുവാൻ പരിശ്രമിച്ചിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ആ മരണസമയത്ത് ഭഗവാന്റെ സ്മരണ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ
ആ തലത്തിലുള്ള ആധ്യാത്മിക തലത്തിലുള്ള മരണത്തെ കുറിച്ചാണ് ഭഗവാൻ, അല്ലെങ്കിൽ മരണത്തിന് ശേഷം എന്ത് നടക്കാൻ പോകുന്നു അതിനെക്കുറിച്ചാണ് ഭഗവാൻ ഇവിടെ വിശദീകരിക്കുന്നത്. കാരണം ഭൗതിക തലത്തിലുള്ള മരണം എന്നുള്ളത് നമ്മുടെ ശരീരം അത് എന്നായാലും നമുക്ക് ഉപേക്ഷിച്ചു പോകണം. അതല്ലെങ്കിൽ തന്നെ ആത്മാവ് ശരീരത്തിലുള്ളത് കൊണ്ടാണ് ഈ ശരീരം പ്രവർത്തിക്കാൻ ചേതനയായിട്ടുള്ളത്. അല്ലെങ്കിലോ അതൊരു വെറും ഒരു ജഡവസ്തുവാണ്, പാൾ വസ്തുവാണ് ഈ ശരീരം എന്നുള്ളത്. പലതരം മൂലകങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു നമ്മളുടെ കളിപ്പാട്ടം പോലെ തന്നെ ആ ഒരു കണ്ണും മൂക്കും വായും നാക്കും എല്ലാം ഉള്ള ഒരു ജഡവസ്തു. നമ്മുടെ കളിപ്പാട്ടങ്ങൾക്കും കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾക്കും അതെല്ലാം ഉണ്ടാകും. ഇപ്പോഴത്തെ കളിപ്പാട്ടങ്ങൾക്ക് തലമുടി വരെ ഉണ്ട്, കീ കൊടുത്താൽ നടക്കുന്നത് വരെയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പലതരത്തിലുള്ള മൂലകങ്ങൾ ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വസ്തു മാത്രമാണ് നമ്മുടെ ഈ ശരീരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നു. ആ ജീവാത്മാവ് ശരീരം വിട്ടു പോകുമ്പോൾ അത് ജഡവസ്തുവാകുന്നു. അപ്പോൾ അതിൽ വലിയ കാര്യമില്ല, കാരണം അതെന്നായാലും ഉപേക്ഷിക്കാനുള്ളതാണ്. അതുകൂടാതെ നമ്മൾ പല ജന്മങ്ങളിലായിട്ട് ഇതുപോലെ പല പല ശരീരങ്ങൾ സ്വീകരിച്ചിട്ടുമുള്ളവരാണ്. ആ ജന്മങ്ങളിൽ ഉണ്ടായിരുന്ന ബന്ധുക്കളല്ല നമുക്കിപ്പോഴുള്ളത്. ഈ ജന്മത്തിലുള്ള ബന്ധുക്കൾ ആയിരിക്കില്ല അടുത്ത ജന്മങ്ങളിൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഭൗതികമായിട്ട് മരണം എന്നുള്ളത് അത് ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് ജീവാത്മാവ് പോകുന്നു, അത്രമാത്രമാണ്. പക്ഷെ ആധ്യാത്മിക തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഒരു ഭക്തൻ കൃഷ്ണാവബോധത്തിൽ അത്രയും കാൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു ഭക്തന് മരണം എന്നുള്ളത് എന്താണ്? ഒന്നുകിൽ ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കുക, അല്ലെങ്കിലോ അടുത്ത ജന്മത്തിലാണെങ്കിലും കൂടുതൽ ഇപ്പോൾ ലഭിച്ചതിനെക്കാട്ടിലും ഇപ്പോൾ ഉണ്ടായിരുന്നതിനെക്കാട്ടിലും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ശരീരത്തോടുകൂടി ഭഗവാനെ സേവിക്കാനുള്ള സൗകര്യങ്ങളോടുകൂടി കൂടുതൽ സൗകര്യത്തോടെ കൂടുതൽ ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കാനായിട്ട് അവസരം ലഭിക്കുക. അതാണ് ഒരു ഭക്തന് മരണം എന്ന് പറയുന്നത്. അപ്പോൾ ഭൗതികതാവാദികൾ അല്ലെങ്കിൽ ലൗകിക കാര്യങ്ങളിൽ വ്യാപൃതരായിട്ടുള്ളവർക്ക്, ഇന്ദ്രിയ സുഖഭോഗത്തിൽ മുഴുകിയിരിക്കുന്നവർക്ക് മരണം എന്നുള്ളത് വളരെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ ജീവിതം അവരുടെ ബന്ധുമിത്രാദികളും അവരുടെ സുഹൃത്തുക്കളും അവരെല്ലാം ചേർന്നുള്ള ഒരു എൻജോയ്മെന്റ് മാത്രമാണ്, ഒരു ആസ്വാദനം മാത്രമാണ് അവർക്ക് ഈ ജീവിതം എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ അതെല്ലാം വിട്ടുപോകുക എന്നുള്ളവർക്ക് അവർക്ക് വളരെ പേടിപ്പെടുത്തുന്ന ഒരു അനുഭവമാണ്. അതിനെക്കുറിച്ച് അവർ നിരന്തരം പേടിച്ചുകൊണ്ടേയിരിക്കും. അതെങ്ങനെയാണ്? ഒരു അമ്മ പൂച്ച തന്റെ ചെറിയ കുട്ടികളെ തന്റെ വായിൽ കടിച്ചു പിടിച്ചു കൊണ്ടുപോകുന്നു. പക്ഷെ ആ കുട്ടികൾക്ക് അതിൽ ഒട്ടും തന്നെ വേദനയോ അല്ലെങ്കിൽ പേടിയോ തോന്നുകയില്ല. കാരണം അവർക്ക് അമ്മയുടെ വായിൽ അവർ കൂടുതൽ സുരക്ഷിതരായിട്ടാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ അതേ പൂച്ച തന്നെ ഒരു എലിയെ തന്റെ വായിൽ കൊണ്ട് നടക്കുകയാണെങ്കിലോ ആ എലി പ്രാണഭയം കൊണ്ട് അല്ലെങ്കിൽ വേദന കൊണ്ട് അത് ഭയങ്കരമായിട്ട് പിടയ്ക്കും. കാരണം എന്താണ്? അടുത്ത നിമിഷം എപ്പോഴാണ് തന്റെ മരണം? ഇതിൽ നിന്ന്, പൂച്ചയുടെ വായിൽ നിന്ന് തനിക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല, തന്റെ മരണം അടുത്തിരിക്കുന്നു എന്നുള്ള ചിന്തയാണ് ആ ഒരു എലിക്കുണ്ടാവുക. അതാണ് ഒരു ഭക്തനും ഒരു ലൗകിക ജീവിതത്തിൽ മുഴുകിയിട്ടുള്ള ഒരു സാധാരണ വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം. ഭക്തൻ എപ്പോഴും ഭഗവാന്റെ സംരക്ഷണത്തിൽ സുരക്ഷിതനാണ്. അപ്പോൾ മരണം അടുത്തു വന്നാലും ആ ഭക്തന് ചിന്തയേയില്ല. കാരണം ഭഗവാൻ തനിക്ക് ഒന്നുകിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് തനിക്ക് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ ശ്രേഷ്ഠമായ ഇനിയും ഉന്നതമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും തനിക്ക് ലഭിക്കുക. അതിൽ താൻ ഭഗവാന്റെ സംരക്ഷണത്തിൽ ഭഗവാന്റെ ചിന്തയോടുകൂടി കൂടുതൽ ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കാനുള്ള അവസരമാണ് തനിക്ക് ലഭിക്കുക. എന്നാൽ ഒരു ഭൗതികതാവാദി, ഒരു ലൗകികവാദി അല്ലെങ്കിൽ ലൗകിക ജീവിതത്തിൽ ആസക്തനായിട്ടുള്ള ഒരാൾക്ക് മരണം എന്ന് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ചിന്തകൾ പൂർണ്ണമായിട്ടും ഈ ഭൗതിക പ്രപഞ്ചത്തിനോട് ബന്ധപ്പെട്ട് മാത്രമാണ് കിടക്കുക. ശരീരബോധത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന്റെ ചിന്തകൾ. അങ്ങനെ വരുമ്പോൾ ഇവരെയെല്ലാം വിട്ടുപോവുക എന്നുള്ളത് വളരെ പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു അനുഭവമായിട്ടായിരിക്കും ഉണ്ടാവുക.
അപ്പോൾ ഭഗവാൻ ഈ അധ്യായത്തിലൂടെ അങ്ങനെയൊന്നും വേണ്ട, പേടിക്കാതെ നമ്മൾ ഭഗവാന്റെ ചിന്തയോടുകൂടി നമുക്ക് എങ്ങനെ ഈ മരണത്തെ നമുക്ക് മറികടക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു ഭക്തൻ മരണത്തെ മറികടക്കുന്നു, മരണത്തെയും കവച്ചു വെക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തിന്, ഒരു ഭക്തന് മരണമില്ല. മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരു പുനർജന്മമുണ്ട്. പക്ഷെ ഭക്തന്റെ മരണം എന്നുള്ളത് മരണമല്ല, പിന്നെയോ ഒരു പുനർജന്മം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ആ ഭക്തൻ ഉയരുന്നു, ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. പിന്നീട് ഒരിക്കലും ആ ഭക്തന് പുനർജന്മം ലഭിക്കുന്നില്ല. അതാണ്. എന്നാൽ സാധാരണ നമ്മൾ മരണം എന്ന് പറഞ്ഞാൽ വീണ്ടും ജനനമുണ്ട്. ജനിച്ച ഒരാൾക്ക് മരണമുണ്ട്, മരിച്ച ഒരാൾക്ക് ജനനവും തീർച്ചയായിട്ടും ഉണ്ട്. ഏതെങ്കിലും ഒരു ശരീരത്തിലേക്ക് പ്രവേശനം ലഭിക്കേണ്ടി വരും. പക്ഷെ ഒരു ഭക്തനാകുന്നതോടുകൂടി മുൻ ജന്മ കർമ്മ ഫലങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ സേവയിലൂടെ ഇല്ലാതാകുന്നു. അപ്പോൾ ഒരാൾ ജനിക്കുന്നത്, മരിച്ച ശേഷം വീണ്ടും ജനിക്കുന്നത് തന്റെ മുൻ ജന്മ കർമ്മ ഫലങ്ങളെ വീണ്ടും അനുഭവിക്കാനായിട്ടുള്ളതാണ്. ഏതാണോ ബാക്കിയുള്ളത്, അടുത്തത് തനിക്ക് ഏതാണോ ഡ്യൂ ആയിട്ടുള്ളത്, ആ കർമ്മഫലം അനുഭവിക്കാനാണ് വീണ്ടും ജനിക്കുന്നത്. പക്ഷെ ഭക്തനാകുന്നതോടുകൂടി ഭഗവാന്റെ നാമജപം ചെയ്ത് ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് നിരന്തരം ശ്രവിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭക്തന് തന്റെ കർമ്മഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കുവാൻ, സീറോ ആക്കുവാനായിട്ട് സാധിക്കുന്നു. കർമ്മഫലങ്ങൾ സീറോ ആയി കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് പുനർജന്മം ഇല്ല. അതുവഴി ആ മരണത്തെ മറികടക്കുക. മരണത്തെ മറികടക്കുക എന്ന് പറഞ്ഞാൽ മരണം എന്നാൽ ജനനമുണ്ട്. അപ്പോൾ മരണത്തെ മറികടക്കുമ്പോൾ പിന്നീട് ഒരിക്കലും മരണമോ ജനനമോ ഇല്ലാത്ത, പുനർജന്മം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ആ ഭക്തന് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നു. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. ബ്രഹ്മഭാവം എന്ന് പറയുമ്പോൾ അഹം ബ്രഹ്മാസ്മി, ഞാൻ ആധ്യാത്മികനാണ്, ഞാൻ ബ്രഹ്മനാണ്. ബ്രഹ്മൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം ഞാൻ ഭൗതികമായിട്ടുള്ള ഈ ശരീരമല്ല, ഞാൻ പൂർണ്ണമായിട്ടും ആധ്യാത്മികനാണ് എന്നുള്ള അവബോധത്തിലേക്ക്, പരിശുദ്ധമായിട്ടുള്ള അവബോധത്തിലേക്ക് കടക്കുവാൻ സാധിക്കുക. അതാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാനും ബ്രഹ്മനാണ്. ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആധ്യാത്മികനാണ്, ഭൗതികനല്ല, ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഭഗവതംശമായിട്ടുള്ള ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവാണ് എന്നുള്ള ആ ജ്ഞാനം കരസ്ഥമാക്കുക. ജീവാത്മാവിനെ ആ ജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കുക, ഉണരുവാൻ സാധിക്കുക. അജ്ഞാനത്തിൽ നിന്ന് ഉണർന്ന് ജ്ഞാനത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുക. അതിന് ത്രിഗുണങ്ങളെ മറികടക്കണം. ത്രിഗുണങ്ങളെ മറികടക്കണമെങ്കിൽ പരിശുദ്ധരാകണം, അവബോധം പരിശുദ്ധമാകണം. ശരീരബോധത്തിൽ നിന്ന് ആധ്യാത്മിക ബോധത്തിലേക്ക് കടക്കണം. അപ്പോൾ അതിന് എന്ത് വേണം? അചഞ്ചലമായ ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുക, ഭഗവാനെ ഭജിക്കുക. അങ്ങനെയുള്ള ഒരു ഭക്തന് അങ്ങനെ ബ്രഹ്മഭാവത്തെ അല്ലെങ്കിൽ ആധ്യാത്മിക ഭാവത്തെ പ്രാപിക്കുവാനായിട്ട് സാധ്യമാകുന്നു. അതെങ്ങനെയാണ് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ കഴിഞ്ഞ അധ്യായത്തിൽ അധ്യായത്തിന്റെ അവസാനത്തെ 2 ശ്ലോകങ്ങൾ പറഞ്ഞതിനെയാണ് അർജുനൻ ഇവിടെ സംശയമായിട്ട് ചോദിക്കുന്നത്. അർജുന ഉവാച കിം തദ്ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ് എന്നാണ് അർജുനന്റെ ചോദ്യം. അധിയജ്ഞഃ കഥം കോത ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പോൾ ഇത്രയുമാണ് അർജുനന്റെ ചോദ്യങ്ങൾ. അതിന് ഭഗവാൻ വിശദമായിട്ട് ഉത്തരം പറയുകയാണ്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ 29ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ജരാമരണ മോക്ഷായ മാം ആശ്രിത്യ യദന്തിയേ. ജനന മരണങ്ങളിൽ നിന്ന് മോക്ഷം നേടുവാൻ വേണ്ടിയിട്ട്
ആരാണോ ഭഗവാനെ ഭജിക്കുന്നത്, ഭഗവാനെ ആശ്രയിക്കുന്നത്, തേ ബ്രഹ്മ തദ്വിദുഹു കൃഷ്ണം, അവർ ബ്രഹ്മമാണ് എന്ന്. അതായത് അവർ ആധ്യാത്മിക തലത്തിലേക്ക് അവർക്ക് ഉയരുവാൻ സാധിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അധ്യാത്മം കർമ്മചാഖിലം, കൂടാതെ ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി, ആധ്യാത്മിക കർമ്മങ്ങളെ പറ്റി പൂർണ്ണമായിട്ടും അറിവുള്ള അവർ ഭഗവാനെ ഭജിക്കുന്നത് വഴി ജരാമരണ ബന്ധനത്തിൽ നിന്ന്, ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് മോചനം നേടുവാൻ വേണ്ടിയിട്ട് ഭഗവാനെ ഭജിക്കുന്ന അവർ ആധ്യാത്മിക കർമ്മങ്ങളെ പറ്റി അറിവുള്ളവരും സ്വയം ആധ്യാത്മിക തലത്തിലേക്ക് ഉയർന്നവരുമാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. കൂടാതെ ഭഗവാൻ പറഞ്ഞു, അങ്ങനെ സാധിഭൂതാദി ദൈവമാം, എല്ലാ ജീവജാലങ്ങൾക്കും ദേവന്മാർക്കും എല്ലാവർക്കും അധിപതിയായിട്ടും യജ്ഞപതിയായിട്ടും എല്ലാം ഭഗവാനെ മനസ്സിലാക്കുന്നവർക്ക് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുവാൻ സാധിക്കുമെന്ന്. അപ്പോൾ അതാണ് അർജുനൻ ചോദിക്കുന്നത്, ബ്രഹ്മം എന്നാൽ എന്താണ്, അധ്യാത്മം എന്നാൽ എന്താണ്, കൂടാതെ അതിഭൂതം അതിദൈവം എന്നാൽ എന്താണ്, അധിയജ്ഞം എന്നാൽ ആരാണ്, കൂടാതെ പ്രയാണകാലെ ആ മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുവാൻ സാധിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് അർജുനന്റെ ചോദ്യങ്ങൾ. അപ്പോൾ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു രണ്ടാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനമായിട്ട്, പ്രയാണകാലേ എന്ന പദം ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരീക്ഷിക്കപ്പെടുന്നത് മരണവേളയിലാണ്. അതായത് നമ്മൾ ഒരു ജീവിതത്തിൽ നമ്മുടെ ആരംഭം മുതൽക്ക് അവസാനം വരെ നമ്മുടെ ചിന്തകൾ ഏത് ദിശയിലേക്കായിരുന്നു, നമ്മുടെ പ്രവർത്തനങ്ങൾ ഏത് ദിശയിലേക്കായിരിക്കുന്നു, അതെല്ലാം അനുസരിച്ചുള്ള ഒരു മരണമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. മരണവേളയിൽ നമ്മുടെ ചിന്തകളും ഇത്രയും കാലം നമ്മൾ എന്തെല്ലാം മനസ്സിൽ സ്വരൂപിച്ച് കൂട്ടിയിരുന്നുവോ അതിന്റെ ഒരു പ്രകടനമായിരിക്കും നമ്മുടെ മരണവേളയിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളും എന്നാണ് പ്രഭുപാദ പറയുന്നത്. സദാ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക് ആ സമയത്ത് എന്ത് സംഭവിക്കുന്നു, അപ്പോൾ ഒരു ജീവിതകാലം മുഴുവൻ നമ്മൾ എന്തെല്ലാം പരീക്ഷിച്ചോ, നമ്മൾ എന്തെല്ലാം പ്രവർത്തിച്ചോ അതിന്റെ ആകെ തുകയായിട്ടുള്ളതാണ് മരണവേളയിൽ നമ്മുടെ മനസ്സിൽ ചിന്തകൾ ഉണ്ടാകുന്നത്, നമ്മുടെ സ്മരണ മണ്ഡലത്തിൽ ഉണ്ടാകുന്നത്, കൂടാതെ നമ്മുടെ പ്രവൃത്തിയിലും നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കുട്ടി ഒരു വർഷം മുഴുവനും ഒരു വിദ്യാർത്ഥി ഒരു വർഷം മുഴുവനും പഠിച്ചതാണ് അവസാന വേളയിൽ അവസാന പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്നത്. പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒന്നും തന്നെ എഴുതാൻ സാധിക്കുകയില്ല. വളരെ നല്ലവണ്ണം പഠിച്ചു എന്നുണ്ടെങ്കിൽ ആ പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടി ജയിക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ ജീവിതകാലം നമ്മുടെ ഈ ജീവൻ മുഴുവനും നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ആ സേവനങ്ങളെയും ആർക്ക് വേണ്ടി നമ്മൾ സേവനങ്ങൾ ചെയ്തു, ഭഗവാന് വേണ്ടി, ആ ഭഗവാനെ സ്മരിക്കുവാൻ നമുക്ക് സാധിക്കും. നേരെ മറിച്ച് ആ ജന്മം മുഴുവനും നമ്മുടെ സ്വാർത്ഥതയിൽ നമുക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ പ്രവർത്തിച്ചതെങ്കിൽ നമ്മുടെ സ്മരണ മുഴുവനും ആ സമയത്ത് നമ്മളെ കുറിച്ച് മാത്രമായിരിക്കും, നമ്മുടെ ആഗ്രഹങ്ങളെ കുറിച്ച് മാത്രമായിരിക്കും. നമുക്ക് ചെയ്തു തീർക്കാൻ സാധിക്കാത്ത പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. അത് എനിക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചില്ലല്ലോ, എനിക്ക് ഇങ്ങനെയെല്ലാം ചെയ്യണമെന്നുണ്ടായിരുന്നു, അതെല്ലാം സ്വരൂപിക്കണമെന്നുണ്ടായിരുന്നു എന്നെല്ലാമുള്ള പലവിധ ചിന്തകളായിരിക്കും. അത് നമ്മുടെ ആഗ്രഹപ്രകാരമുള്ള പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഒരു പുതിയ ജന്മത്തിലേക്ക്, പുതിയ ശരീരത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. എന്നാൽ കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തിച്ച് മരണസമയത്തും ഭഗവാന്റെ ചിന്തകൾ, ഭഗവാന്റെ സേവനത്തെ കുറിച്ചുള്ള ചിന്തകൾ വരുന്ന വ്യക്തിക്ക് ആ സ്മരണകൾ ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നു. അന്ത്യനിമിഷത്തിൽ മരണസമയത്ത് ശാരീരിക പ്രവർത്തനങ്ങൾ എല്ലാം തകരാറിലാകുന്നു. മനസ്സും നല്ല നിലയിലല്ല പ്രവർത്തിക്കുന്നത്. ശരീരത്തിന്റെ നില ഇങ്ങനെ അസ്വസ്ഥമായിരിക്കെ മനുഷ്യന് ഭഗവത് സ്മരണയുണ്ടാകുവാൻ പ്രയാസമാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ കൃഷ്ണന്റെ ചരണകമലങ്ങളിൽ മനസ്സുറപ്പിക്കുന്നത് എങ്ങനെ? ഭഗവാൻ പറഞ്ഞു മരണസമയത്ത് എന്റെ സ്മരണ വരുമെന്ന്. അതെങ്ങനെ സാധിക്കും എന്നാണ് അർജുനൻ ചോദിക്കുന്നത് ഭഗവാനോട്. ഭഗവാൻ ഉവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗഃ കർമ്മ സംഹിതഃ. ഭഗവാൻ പറഞ്ഞു അക്ഷരം ബ്രഹ്മ പരമം,
ബ്രഹ്മൻ എന്നുള്ളത് അക്ഷരമാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. അക്ഷരം എന്ന് പറഞ്ഞാൽ ശാശ്വതൻ, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തിന്റെ സ്വഭാവോ അധ്യാത്മം ഉച്യതേ. ആ ബ്രഹ്മത്തിന്റെ സ്വഭാവം എന്താണ്? അധ്യാത്മം, ഭൗതികമല്ല. ഈ ശരീരത്തിനെ പോലെ 24 മൂലകങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതല്ല ഈ ജീവാത്മാവ്. പിന്നെയോ ആധ്യാത്മികനാണ്, സ്പിരിച്വലാണ് എന്ന് പറയുന്നു. പിന്നെ ഭൂതഭാവോദ്ഭവകരോ വിസർഗഃ കർമ്മസംഹിതഃ. ഭൗതിക ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. കർമ്മം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ ശരീരം കൊണ്ട് ഈ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, ശരീരത്തിന്റെ പോഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യുന്നു, ആ പ്രവർത്തികളെയാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ആ ജീവാത്മാവിന്റെ പോഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ കർമ്മം എന്ന് പറയുന്നില്ല. കാരണം കർമ്മത്തിന് പ്രതികരണമുണ്ട്, പ്രതിഫലമുണ്ട്, അല്ലെങ്കിൽ കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ജീവാത്മാവിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ആധ്യാത്മികത്വത്തിന് വേണ്ടി, അല്ലെങ്കിൽ ജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടി നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ അത് ഭക്തിയുത സേവനമാണ്, അല്ലെങ്കിൽ അത് കൃഷ്ണാവബോധത്തിലുള്ള ആധ്യാത്മിക അതീന്ദ്രിയ പ്രവർത്തനങ്ങളാണ്. അതൊരിക്കലും കർമ്മമല്ല. ശരീരത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, പോഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ് കർമ്മം. അതായത് ഭൗതിക തലത്തിലാണ് കർമ്മം എന്നുള്ള വാക്കുള്ളത്. കർമ്മം എന്ന് പറയുമ്പോൾ അതിന് പ്രതികരണമുണ്ട്, പ്രതിപ്രവർത്തനമുണ്ട്. എന്നാൽ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്ക് പ്രതിപ്രവർത്തനമില്ല. പിന്നെയോ ആധ്യാത്മിക പ്രവർത്തനങ്ങൾ നമ്മുടെ കർമ്മത്തിന്റെ ഫലത്തെ ഇല്ലാതാക്കുന്നു. അങ്ങനെയുള്ള ആക്ടിവിറ്റി, അത് ആ പ്രവർത്തനങ്ങളെ ആധ്യാത്മിക കർമ്മങ്ങൾ എന്ന് പറയുന്നു. പക്ഷേ ജീവാത്മാക്കളുടെ ഈ ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്ന നമ്മുടെ ഭൗതിക പ്രവർത്തനങ്ങളാണ് കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ജീവാത്മാവിനെ ഭഗവാന്റെ തടസ്ഥ ശക്തി എന്ന് പറയുന്നു. ഭൗതിക പ്രകൃതിയോടോ ആധ്യാത്മിക പ്രകൃതിയോടോ ബന്ധപ്പെടുന്നതിനനുസരിച്ച് ഭൗതികമോ ആധ്യാത്മികമോ ആയ ശരീരം ജീവാത്മാവ് സ്വീകരിക്കും. അപ്പോൾ ഒരു വശത്ത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയായിട്ടുള്ള ഭൗതിക പ്രകൃതി, മറ്റൊരു വശത്ത് ഭഗവാന്റെ ആധ്യാത്മിക ശക്തിയായിട്ടുള്ള അന്തരംഗ ശക്തി, യോഗമായ മഹാമായ. നടുവിൽ നമ്മൾ ജീവാത്മാക്കൾ, തടസ്ഥ ശക്തികൾ, മാർജിനൽ എനർജി എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾക്ക് സ്വാർത്ഥതയിൽ നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നമ്മൾ ഭൗതിക പ്രകൃതിയിൽ പല വിധത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ജനിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ നമ്മൾ ആധ്യാത്മികതയിലേക്ക് ഉയരുവാൻ ശ്രമിക്കുന്നുവെങ്കിൽ, ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ പരമപദം പോകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ഇവിടെ ഭഗവാന്റെ യോഗമായയുടെ സംരക്ഷണത്തിലേക്ക് വരുന്നു. അങ്ങനെ നമ്മൾ ക്രമേണ ഉയർന്ന് ആധ്യാത്മിക തലത്തിലേക്ക് ഉയരുവാൻ സാധിക്കും. രണ്ട് വഴിയും സ്വീകരിക്കാനുള്ള ആ ഒരു പ്രവണത ഈ ജീവാത്മാക്കൾക്കുണ്ട്. ഭഗവാൻ അതിനുള്ള സ്വാതന്ത്ര്യം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് ജീവിതം വേണമോ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിരിക്കുന്നു. ഭൗതിക പ്രകൃതിസ്ഥനാകുമ്പോൾ 84 ലക്ഷം ജീവി വിഭാഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ആ ജീവാത്മാവ് പിറവിയെടുക്കുന്നു. ആധ്യാത്മിക പ്രകൃതിസ്ഥനാണെങ്കിൽ ഒരേ ഒരു ശരീരമേ ജീവാത്മാവിനുള്ളൂ. ആധ്യാത്മിക തലത്തിൽ ജീവാത്മാവിന്റെ ശരീരവും ആത്മാവും ഒന്ന് തന്നെ. ഭൗതിക തലത്തിലാണെങ്കിലോ ശരീരം ഭൗതികം, ആത്മാവ് ആധ്യാത്മികം, അങ്ങനെ രണ്ടായിട്ട് ഇരിക്കുന്നു. ഭൗതിക പ്രകൃതിയിൽ മനുഷ്യനായും മൃഗമായും പക്ഷിയായും ദേവനായും സ്വകർമ്മ അനുസൃതമായി വിവിധ രൂപങ്ങളിൽ ജനിക്കുന്നു. ഭൗതിക സ്വർഗലോകങ്ങൾ പ്രാപിച്ച സുഖസൗകര്യങ്ങൾ അനുഭവിക്കുന്നു. ചിലപ്പോൾ യത്നങ്ങൾ അനുഷ്ഠിക്കുകയും പുണ്യം തീരുമ്പോൾ മനുഷ്യ ലോകത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്നു. അങ്ങനെയുള്ള പ്രവർത്തികളെയാണ് കർമ്മം എന്ന് വിളിക്കുന്നത്. ഇനി അധിഭൂതം, അധിയജ്ഞം എന്നാൽ എന്തെല്ലാമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അധിഭൂതം ചരോ ഭാവഃ പുരുഷാദി ദൈവതം അധിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാംബര. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം.
അതായത് നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ പ്രകൃതി എന്നുള്ളത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം പ്രകൃതിയിൽ എല്ലാ ചരാചരങ്ങളും ജനിക്കുക, വളരുക, പിന്നീട് വൃദ്ധാവസ്ഥയിലേക്ക് നീങ്ങുക, പിന്നീട് നശിച്ചു പോകുക എന്നുള്ള പ്രവണത ഉള്ളവരാണ്. അതുകൊണ്ടാണ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അതിനെയാണ് അധിഭൂതം എന്ന് പറയുന്നത്. ഇനി അധിയജ്ഞം എന്നാൽ എന്താണ്? അല്ല, അധിദൈവം എന്നാൽ ആരാണ്? സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അധിദൈവം എന്ന് പറയപ്പെടുന്നു. അതായത് എല്ലാ ചരാചരങ്ങളും ഉൾപ്പൂകിയിട്ടുള്ള ഭഗവാന്റെ വിശ്വരൂപത്തെ അധിദൈവം എന്ന് പറയുന്നു. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ കൃഷ്ണൻ അധിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പോൾ എല്ലാ ശരീരങ്ങളുടെയും ഉള്ളിൽ പരമാത്മാവായിട്ട് വാണരുളുന്ന ആ ഭഗവാന്റെ അംശമായിട്ടുള്ള അല്ലെങ്കിൽ സാക്ഷാത് ഭഗവാൻ തന്നെയാണ് അധിയജ്ഞൻ എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ മരണസമയത്ത് ഭഗവാനെ എങ്ങനെ സ്മരിക്കുവാൻ സാധിക്കുന്നു? അന്ധകാലേ ചമാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഹ പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ശരീരം ത്യജിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ആ ജീവാത്മാവിന് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും. അപ്പോൾ പ്രഭുപാദ പറയുന്നു, ഈ ശ്ലോകം കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യം മുന്നി പറയുന്നു. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാകില്ല. അതാണ് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ സ്മരണ അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് ലഭിക്കുകയില്ല. ചിലർ പറയും ചെറുപ്പകാലത്ത് നമുക്ക് ഇപ്പോഴൊന്നും ആയിട്ടില്ല, ഭഗവാന്റെ സേവകൾ എല്ലാം ചെയ്യണമെങ്കിൽ അത് റിട്ടയർ ആയിട്ട് വയസ്സായിട്ട് ചെയ്യാൻ, അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തെ ചെയ്യാനായിട്ട് പാടുള്ളൂ. ചെറുപ്പകാലത്ത് നമ്മൾ എൻജോയ് ചെയ്യണം, ഭൗതിക കാര്യങ്ങളെല്ലാം എൻജോയ് ചെയ്യണം എന്നാണ് പറയാറ്. പക്ഷെ അതല്ല. കാരണം കൃഷ്ണാവബോധം അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് ലഭിക്കുകയില്ല. അതിനും പരിശീലനം ആവശ്യമാണ്. ഒരു വിദ്യാർത്ഥി അവസാന കൊല്ല പരീക്ഷയാകുമ്പോൾ ഞാൻ പഠിക്കാം, അപ്പോൾ പഠിച്ചിട്ട് പരീക്ഷ എഴുതാമെന്ന് വെച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഇത്രയും ഒരു വർഷത്തെ മുഴുവനും എല്ലാം പഠിച്ച് പാസ്സാകാനായിട്ട് ആ കുട്ടിക്ക് ഒരിക്കലും സാധ്യമാകുകയില്ല. പിന്നെയോ ദിവസവും പരിശീലിക്കണം, എങ്കിൽ മാത്രമേ ആ ഉദ്ദേശിച്ചിട്ടുള്ള പരീക്ഷയ്ക്ക് മാർക്ക് ലഭിക്കുവാനായിട്ട് സാധ്യമാകുകയുള്ളൂ. അതുപോലെ തന്നെ ആധ്യാത്മിക കാര്യങ്ങളും നമ്മൾ പെട്ടെന്നൊരു ദിവസം നമുക്ക് ഉണർന്നെണീറ്റ് നാളെ മുതൽ ഞാൻ തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അത് സാധ്യമാകില്ല. ക്രമേണയുള്ള പരിശീലനത്തിലൂടെ നമ്മൾ അതിൽ ദൃഢനിശ്ചയരാകണം. നമ്മൾ അതിൽ നിഷ്ഠയോടുകൂടി മുന്നേറുവാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലെ തന്നെ അതിന്റെ പരിശീലനം നമ്മൾ ആരംഭിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആരംഭിച്ച് അത് നമ്മുടെ ജീവിതചര്യയാക്കി നമ്മൾ മാറ്റണം. അപ്പോൾ ക്രമേണ നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം നീങ്ങി നമ്മൾ പരിശുദ്ധരാകുന്നു. പരിശുദ്ധമാകുന്ന അവബോധത്തിൽ മാത്രമേ ഭഗവാന്റെ സ്മരണയും ഭഗവാനെ കാണുവാനും എല്ലാം നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ കൃഷ്ണാവബോധം പരിശീലിക്കാത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുവാനോ ഭഗവാന്റെ നാമം ഉച്ചരിക്കുവാനോ സാധ്യമല്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം സദാ ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഒരു നിയമത്തിലൂടെ നമ്മൾ ഓരോ ദിവസവും ഇത്രമാത്രം ജപിക്കുമെന്ന് കൃത്യനിഷ്ഠയോടുകൂടി ഒരു മാല 2 മാല എത്രമാത്രം ജപിക്കുമോ അത് നമ്മൾ വേറെ ജപിക്കണം. അത് ഭഗവാന്റെ മുന്നിലോ അല്ലെങ്കിൽ ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി നമ്മൾ ജപിക്കണം. അതുകൂടാതെ
നമ്മൾ എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യുമ്പോഴും നമ്മുടെ നാവ് എപ്പോഴും ഭഗവാന്റെ ആ നാമോച്ചാരണം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മളെ പവിത്രരാക്കുന്നു. അത് നമുക്ക് ഒരു പരിശീലനമാകുന്നു. അങ്ങനെ മരണവേളയിലും ഭഗവാന്റെ നാമം ഉച്ചരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. കൂടാതെ ചൈതന്യ മഹാപ്രഭു നാമം ജപിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ നാമം ജപിക്കേണ്ടത്? ത്രിനാദപി സുനീചേന തരോരിവ സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരിഹി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു പുല്ലിനെ പോലെ സഹനശക്തി ഉണ്ട്, വൃക്ഷത്തെ പോലെ സഹനശക്തിയും പുല്ലിനെ പോലെ ക്ഷമയും ഉണ്ടായിരിക്കണം. പുല്ലിനെ നമ്മൾ മുറ്റത്ത് കിടക്കുന്ന പുല്ലിനെ നമ്മൾ എത്രമാത്രം ജനങ്ങളോ ആരൊക്കെ വരുന്നവരൊക്കെ ചവിട്ടിക്കൊണ്ട് പോയാലും ആ പുല്ല് ഒരിക്കലും എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല. കുറച്ചു കഴിയുമ്പോൾ അത് താനെ നിവർന്നു നിൽക്കും. അതുപോലെ വൃക്ഷം വെയിലും മഴയും എല്ലാം മഞ്ഞും എല്ലാം എല്ലാം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിലും ആരോടും പരാതി പറയുന്നില്ല. ആ വൃക്ഷം അതിന് പറ്റാവുന്ന വിധത്തിൽ മറ്റുള്ളവരെ ജനങ്ങളെ സഹായിക്കുകയാണ്. തണല് തന്ന് സഹായിക്കുന്നു, ഇലകൾ തന്ന് സഹായിക്കുന്നു, അതിന്റെ ഫലങ്ങൾ തന്ന് സഹായിക്കുന്നു നമ്മളെ. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം ലഭിക്കണമെന്നുള്ള ആഗ്രഹമില്ലാതെയും താൻ സ്വയം മറ്റുള്ളവർക്ക് ബഹുമാനം കൊടുത്തും സഹനശീലത്തോടുകൂടി ക്ഷമയോടുകൂടി ഭഗവാന്റെ നാമജപം ജപിക്കണം എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. അതുകൊണ്ട് അതെല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും എന്ന് ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? കാരണം മരണവേളയിൽ നമ്മൾ എന്തിനെയാണോ സ്മരിക്കുന്നത് ആ ഭാവത്തെ, ആ രൂപത്തെ നമ്മൾ പ്രാപിക്കുന്നു. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദികൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്? ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് മരണവേളയിൽ എന്നെ സ്മരിക്കുകയാണെങ്കിൽ എന്നെ നിങ്ങൾ പ്രാപിക്കും. നേരെ മറിച്ച് മരണവേളയിൽ നമ്മൾ നമ്മുടെ വളർത്തു പൂച്ചയെയോ വളർത്തു നായയെയോ ആണ് സ്മരിക്കുന്നതെങ്കിലോ ആ രൂപത്തെ പ്രാപിക്കും. അപ്പോൾ ഏത് വേണം എന്നുള്ളത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ പറയുന്നത്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തോ എന്നിവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണയുദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പോൾ നാമസങ്കീർത്തനം ചെയ്ത് നിരന്തരം പരിശീലനം ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും മരണവേളയിലും ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ കഴിയും. ഭഗവാനെ കുറിച്ച് സദാ കേൾക്കുകയും താൻ കേട്ടതെല്ലാം ഭഗവാനെ കുറിച്ച് സദാ സ്മരിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് മരണവേളയിലും ഭഗവാന്റെ ആ സ്മരണയും ഉണ്ടാകും. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭാഗവതത്തിലെ ഒരു കഥയാണ്. ഭാഗവതത്തിൽ ഭരത മഹാരാജാവ് എന്നുള്ള ഈ ഭൂലോകത്തിന്റെ ചക്രവർത്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നാമത്തിൽ നിന്നാണ് നമ്മുടെ ഭാരതത്തിന് ഭാരതം എന്നുള്ള പേര് ലഭിക്കുന്നത്. ആ ഭരത മഹാരാജാവ് വളരെ ചെറുപ്പത്തിലെ തന്നെ ഈ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് കാട്ടിലേക്ക് പോകുകയും അവിടെ ആശ്രമം സ്ഥാപിച്ച് മറ്റുള്ള മഹർഷിമാരുടെ ഒപ്പം താമസിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടും ഇരിക്കുകയായിരുന്നു. ഒരു ദിവസം അദ്ദേഹം
അടുത്തുള്ള പുഴയിൽ കൈകാലുകൾ കഴുകി കുളിച്ച് സന്ധ്യാവന്ദനം ചെയ്യുവാൻ പോകുന്ന സമയത്ത് ഒരു ഗർഭിണിയായിട്ടുള്ള മാൻ അവിടെ വെള്ളം കുടിക്കാൻ വരുന്നു. ആ മാൻ അവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൂരെ നിന്ന് ഒരു സിംഹത്തിന്റെ അലർച്ച, സിംഹത്തിന്റെ ഗർജനം കേൾക്കുന്നു. അത് കേട്ടിട്ട് ഈ ഗർഭിണിയായ മാൻ പേടിച്ചു പോകുന്നു. അത് ആ പുഴയെ നീന്തിക്കടന്ന് അക്കരെ പോകാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ ആ പേടി മൂലം, പൂർണ്ണ ഗർഭിണിയുമായിരുന്നു, അത് അവിടെ തന്നെ വീണ് ഗർഭം അലസി ഗർഭത്തിൽ നിന്ന് ശിശു പുറത്തേക്ക് വരികയും ആ മാൻ അവിടെ തന്നെ മരിച്ചു വീഴുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് ഭരത മഹാരാജാവ് അവിടെ സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ആ ചെറിയ മാനിനോട് വളരെയധികം കരുണ തോന്നുന്നു. കാരണം അത് അപ്പോൾ പ്രസവിച്ചു വീണ മാൻ, അതിനെ അവിടെ വിട്ടിട്ട് പോകുന്നത് എങ്ങനെയാണ്? അദ്ദേഹം എന്ത് ചെയ്തു? ആ ചെറിയ മാനിനെയും വഹിച്ചുകൊണ്ട് വീട്ടിലേക്ക്, തന്റെ ആശ്രമത്തിലേക്ക് വരുന്നു. ആശ്രമത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ചെറിയ മാനല്ലേ, പ്രസവിച്ചു വീണ ഉടനെയുള്ള മാൻ, അതിന് പൂർണ്ണമായിട്ടും ഈ രാജാവിന്റെ സംരക്ഷണം ആവശ്യമാണ്. അതിന് 4 നേരം പാല് കൊടുക്കുക, വേണ്ടുന്ന ആഹാരം കൊടുക്കുക, അതിനെ ഉറക്കുക മുതലായിട്ടുള്ള സേവകളെല്ലാം ചെയ്യാനായിട്ട് രാജാവ് ആരംഭിച്ചു. അങ്ങനെ ക്രമേണ തന്റെ ഭഗവാന്റെ സേവകളെല്ലാം കുറഞ്ഞു വന്നു. ഈ മാനിന്റെ സേവകൾ മാത്രം കൂടുതലായിട്ട് ആ മാനിനോടുള്ള അടുപ്പം വർദ്ധിച്ചു വരുന്നു. മാനിനെ സേവിക്കുന്നതും വർദ്ധിച്ചു വന്നു. ഭഗവാന്റെ സേവകൾ കുറഞ്ഞു വന്നു. അങ്ങനെ ആ മാൻ വലുതായി. അതെന്ത് ചെയ്യാൻ തുടങ്ങി? അത് വലുതായതോടുകൂടി തന്റെ കൂട്ടാളികളെ, തന്നെ പോലുള്ള മറ്റു മാനുകളെ കണ്ടുപിടിച്ചു. അവരുടെ ഒപ്പമായി ജീവിതം, അവരോടൊപ്പം നടക്കുക, അവരോടൊപ്പം ആഹാരം കഴിക്കുക മുതലായവ ചെയ്യാൻ തുടങ്ങി. കളിക്കാനും എല്ലാം തുടങ്ങി. അപ്പോൾ ഈ രാജാവിന്റെ അടുത്തേക്ക് വരുന്നത് കുറഞ്ഞു വന്നു. രാജാവിനെ വളരെയധികം മാനസികമായിട്ട് വിഷമമായി. കാരണം തന്റെ സ്വന്തം പുത്രനെ പോലെയാണ് രാജാവ് ആ മാനിനെ വളർത്തിക്കൊണ്ടുവന്നത്. അത്രയ്ക്ക് ആ ആധ്യാത്മികതയിൽ നിന്ന് ദേഹബോധത്തിൽ, ബന്ധുത്വത്തിലേക്ക് ആസക്തി, മമതാബന്ധം വർദ്ധിച്ചു വന്നു രാജാവിന്റെ. താൻ എന്തിനു വേണ്ടിയിട്ടാണ് രാജ്യഭാരം ഉപേക്ഷിച്ചത് എന്നുള്ള കാര്യമെല്ലാം മറന്നു. പൂർണ്ണമായിട്ടും ഈ മാനിന്റെ ചിന്തയിലായി രാജാവിന്റെ ജീവിതം. അങ്ങനെ ഒരു ദിവസം ഈ മാൻ സന്ധ്യയായിട്ടും തിരിച്ചു വന്നില്ല. രാജാവിന് വളരെയധികം പേടി തോന്നി. കാരണം കാട്ടിൽ അനേകം വന്യമൃഗങ്ങളുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു പോയാലോ മാനിന്? അദ്ദേഹം മാനിനെ അന്വേഷിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഒരു കുഴിയിൽ വീണ് അദ്ദേഹം മരണമടയുകയും ചെയ്യുന്നു. അപ്പോൾ അവസാന നിമിഷം വരെ അദ്ദേഹത്തിന്റെ ചിന്ത ഈ മാനിനെ കുറിച്ചായിരുന്നു. അദ്ദേഹത്തിന്റെ വിളി കേട്ടിട്ട് ആ മാൻ അവിടേക്ക് വരികയും ചെയ്തു. അപ്പോൾ ആ മാനിനെ കണ്ടുകൊണ്ട് മാനിന്റെ ചിന്തയിൽ അദ്ദേഹം തന്റെ ശരീരം വെടിയുന്നു. അതുകൊണ്ട് അടുത്ത ജന്മത്തിൽ അദ്ദേഹത്തിന് ഒരു മാനായിട്ട് പിറക്കാനായിട്ട് യോഗമുണ്ടാകുന്നു. പക്ഷേ ആ മാനിന്റെ ജന്മത്തിലും ഭഗവാന്റെ അനുഗ്രഹം മൂലം അദ്ദേഹത്തിന് തന്റെ മുൻ ജന്മ സ്മരണ ഉണ്ടാകുന്നു. എന്ന് പറഞ്ഞാൽ താൻ ആരായിരുന്നു, എങ്ങനെ ഈ അവസ്ഥയിലേക്ക് എത്തി എന്നെല്ലാം ഓർമ്മ വന്നു. അദ്ദേഹം തന്റെ പഴയ ആശ്രമത്തിന്റെ അരികിലേക്ക് വരുന്നു ആ മാൻ. എന്നിട്ട് അവിടെ തന്നെ മറ്റുള്ള മഹർഷിമാരോടൊപ്പം അവരുടെ മന്ത്രജപങ്ങളെല്ലാം കേട്ടുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് തന്റെ ജീവിതം തള്ളി നീക്കുന്നു. ആ മാനിന്റെ ശരീരം കളഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിക്കുവാൻ സാധിക്കുന്നു. ആ ജന്മത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? വളരെയധികം ശ്രദ്ധയോടുകൂടി ജീവിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ഒരു മൂകനും ബധിരനുമായിട്ട് അഭിനയിക്കാൻ തുടങ്ങി. വളരെ ചെറുപ്പത്തിലെ തന്നെ. തനിക്ക് ചെവിയും കേൾക്കുന്നില്ല, സംസാരിക്കാനും സാധിക്കുന്നില്ല. എന്തിനു വേണ്ടിയിട്ട്? ആ മമതാബന്ധം ഇല്ലാതിരിക്കാൻ. താനൊരു നല്ല ചെറുപ്പക്കാരനാണ് എന്നുണ്ടെങ്കിൽ എല്ലാവരും തന്നിൽ ആകൃഷ്ടരാകും, തനിക്ക് വേണ്ടുന്നതെല്ലാം നൽകും. താൻ ഒരു വിവാഹം കഴിക്കേണ്ടി വരും, കുട്ടികൾ ഉണ്ടാകേണ്ടി വരും. അപ്പോൾ അതിലെല്ലാം പെട്ടുപോകും, താൻ ബന്ധനത്തിലാക്കപ്പെടും. അദ്ദേഹത്തിന് അത് ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഈ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് തനിക്ക് ഭഗവാന്റെ സേവനത്തിലേക്ക് പോകണം, അതിനുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം ഒരു ബധിരനും മൂകനുമായിട്ട് അഭിനയിച്ചുകൊണ്ട് തന്റെ സമയം നീക്കി. വീട്ടുകാരെല്ലാം അദ്ദേഹത്തെ വെറുക്കാൻ തുടങ്ങി. കാരണം അദ്ദേഹം ഒരു ജോലിയും ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അദ്ദേഹം പിന്നീട് കാട്ടിൽ ഭഗവാന്റെ സേവകൾ നിരന്തരം ഭഗവാന്റെ സ്മരണയിൽ ഒരു സാധുവിനെ പോലെ അലഞ്ഞു തിരിയാൻ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം നമുക്ക് എങ്ങനെ മനസ്സിലായി എന്നാൽ,
ഈ 2 ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിന്റെ. എങ്ങനെ മനസ്സിലായി? ഒരു ദിവസം ഒരു രഘുഗണൻ എന്നുള്ള ആ സ്ഥലത്തെ രാജാവ് ഒരു തന്റെ ഒരു തേരിൽ കയറിയിട്ട്, തേരിൽ കയറിയിട്ട് അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു പല്ലക്ക് പിടിക്കാനായിട്ട് 4 ജോലിക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ജോലിക്കാരന് പെട്ടെന്ന് സുഖമില്ലാതെ വരുന്നു. അപ്പോൾ മറ്റുള്ള പല്ലക്ക് ചുമക്കുന്നവർ ഒരു നല്ല ആരോഗ്യമുള്ള വ്യക്തിയെ തപ്പിക്കൊണ്ടുപോയപ്പോൾ കിട്ടിയത് ആരെയാണ്? ഈ ഭരത മഹാരാജാവിനെ, ജഡഭരതനെ. അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്ന് ഈ പല്ലക്കെടുപ്പിക്കാൻ, ചുമക്കാൻ പറയുന്നു. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒരു ആത്മജ്ഞാനം ലഭിച്ച ഒരു യോഗി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു നിലത്ത് കൂടെ നടക്കുമ്പോൾ പോലും ഒരു പ്രാണിയെയും ഉപദ്രവിക്കാതെയാണ് അദ്ദേഹം നടക്കുന്നത്. അത് രാജാവിന്റെ പല്ലക്ക് ചുമക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്നു. രാജാവ് അദ്ദേഹത്തോട് ദേഷ്യപ്പെടുന്നു. അപ്പോൾ തിരിച്ച് ഈ ജഡഭരതൻ ആ രാജാവിനെ ഉപദേശിക്കുന്നു. അതിലൂടെ രാജാവിന് മനസ്സിലാകുന്നു ഇദ്ദേഹം ആരായിരുന്നു എന്ന്, അദ്ദേഹത്തിന്റെ മുൻ ജന്മത്തെ കുറിച്ച് മനസ്സിലാകുന്നു. അങ്ങനെയാണ് ഈ കഥ നമ്മൾ ഭഗവാൻ ഈ പറഞ്ഞതിന് യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ. ഏത് സ്മരണയോട് കൂടിയാണോ നമ്മൾ നമ്മുടെ ശരീരത്തെ ഉപേക്ഷിക്കുന്നത്, ആ അവസ്ഥയെ നമ്മൾ പ്രാപിക്കുന്നു എന്നുള്ള സത്യം നമുക്ക് അതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് ലഭിക്കുന്നത് ഈ ഭരത മഹാരാജാവിന്റെ കഥയാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, സദാസമയവും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മരയുധ്യച മയ്യർപ്പിത മനോ ബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയഃ. അതുകൊണ്ട് ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും. അപ്പോൾ ഭഗവാനെ മരണസമയത്ത് ഓർക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ എപ്പോഴും സ്മരിക്കുക. അതോടൊപ്പം നമുക്ക് ലഭിച്ചിട്ടുള്ള നിയത കർമ്മങ്ങൾ അത് നമ്മൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. ഭഗവാന്റെ സ്മരണയിൽ ഇരുന്നു കൊണ്ട്, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ, നമ്മുടെ മനസ്സും ബുദ്ധിയും എല്ലാം ഭഗവാന് നമ്മൾ സമർപ്പിക്കുമ്പോൾ, മനസ്സും ബുദ്ധിയും എന്ന് പറഞ്ഞാൽ മനസ്സിൽ വരുന്ന ചിന്തകളെല്ലാം ഭഗവാന്റെ ചിന്തകളായിരിക്കണം. നമ്മുടെ ബുദ്ധി ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ വരുമ്പോൾ മരണസമയത്തും നമുക്ക് ഓർക്കുവാൻ സാധിക്കും ഭഗവാനെ, ഭഗവാന്റെ പരമപദം കൂട്ടുവാനും സാധിക്കുന്നു. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പോൾ സദാസമയവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുകയും ഭഗവാന്റെ ലീലകളെ കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. അത് നമ്മളെ ഭഗവാന്റെ പരമപദത്തിൽ എത്തിക്കുന്നു. അഭ്യാസയോഗയുക്തേന ചേതസാ അനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭഗവാനെ ഏത് വിധത്തിൽ നമ്മൾ ധ്യാനിക്കണം? ഭഗവാനെ കുറിച്ച് നമുക്ക് ഒരറിവുമില്ല. ഭഗവാന്റെ രൂപം എന്താണ്, ഭഗവാന്റെ ഗുണങ്ങൾ എന്താണ്, ഭഗവാൻ കണ്ടാൽ എങ്ങനെയിരിക്കും, ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ടത്, ഏത് രൂപത്തിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്, ഭഗവാന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞു തരുന്നു ഭഗവാൻ. കവിം പുരാണം അനുശാസിതാരം അണോരണീയാം സമനുസ്മരേഭ്യഃ സർവസ്യ ധാതാരം അചിന്ത്യ രൂപം ആദിത്യവർണം തമസഃ പരസ്താത്. ഭഗവാൻ സർവജ്ഞനാണ്, കവിയാണ്. കവി എന്ന് പറഞ്ഞാൽ സർവജ്ഞൻ, എല്ലാ അറിവുമുണ്ട് ഭഗവാന്. പുരാണവനാണ്, ആദി പുരുഷനാണ്. അനുശാസിതാരം, എല്ലാത്തിന്റെയും നിയന്താവ് ഭഗവാനാണ്. അണോരണീയാം സഹ,
ഭഗവാൻ ഒരു അണുവിനേക്കാൾ ചെറുതാണ്. അനുസ്മരീദ്യ, എല്ലാത്തിന്റെയും പരിപാലകൻ, സർവസ്യ ധാതാരം, എല്ലാത്തിന്റെയും പരിപാലകനും ഭഗവാനാണ്. അചിന്യ രൂപം, അങ്ങനെയുള്ള ഭഗവാന്റെ രൂപത്തെ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അനുമാനിക്കാൻ പോലും സാധ്യമല്ല. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ടും അതീന്ദ്രിയനാണ്, ആധ്യാത്മികനാണ്. അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് പരിമിതികൾ ഉള്ളത് കൊണ്ട് അവയോടെ നമുക്ക് അദ്ദേഹത്തെ സ്മരിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രൂപത്തെ നമുക്ക് മെനഞ്ഞെടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ആചാര്യന്മാർ പറഞ്ഞു തരുന്നത് ഭഗവാൻ ഇങ്ങനെ ഇരിക്കുന്നു, ഭഗവാന്റെ രൂപം ഇങ്ങനെയാണ് എന്നെല്ലാം ഭാഗവതത്തിലും ഭഗവത്ഗീതയിലൂടെയും നമ്മൾ മനസ്സിലാക്കണം. അതനുസരിച്ച് നമ്മൾ ഭഗവാനെ ധ്യാനിക്കണം. അല്ലാതെ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ രൂപത്തെ നമ്മൾ സ്വയം സങ്കല്പിക്കാൻ പോയാൽ അത് നടക്കുകയില്ല. അചിന്യനാണ് ഭഗവാൻ എന്ന് പറയും. ആദിത്യവർണം, ഭഗവാന്റെ വർണ്ണം അല്ലെങ്കിൽ തേജസ് ആദിത്യന്റെ തേജസ്സാണ്. ഒരു സൂര്യന്റെ പ്രകാശം പോലെ സ്വയം പ്രകാശിക്കുന്നവനാണ് ഭഗവാൻ. ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. തമസഹ പരസ്താർ, ഈ ഭൗതിക പ്രകൃതി എന്നുള്ളത് താമസികമാണ്, തമസിന്റെ അല്ലെങ്കിൽ ഇരുട്ട് നിറഞ്ഞതാണ്. ആ ഇരുട്ടിനും പുറത്ത്, ഇരുട്ടിനും മേലെ പ്രകാശത്തിന്റെ ലോകത്താണ്, ആധ്യാത്മിക ലോകത്താണ് ഭഗവാൻ വസിക്കുന്നത് എന്ന് ഇവിടെ പറയും. തമസഹ പരസ്താത്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ ധ്യാനിക്കേണ്ടതാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ രൂപത്തെയാണ് ഭഗവാൻ ശിവനും ബ്രഹ്മദേവനും ദേവന്മാരും എല്ലാവരും ധ്യാനിച്ച് അദ്ദേഹത്തിന്റെ അനുഗ്രഹം കരസ്ഥമാക്കുന്നത് എന്ന് ഇവിടെ കൊടുത്തിരിക്കുന്നു. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പോൾ മരണസമയത്ത് ഒരു യോഗം പരിശീലിക്കുന്ന ഒരു വ്യക്തി, യോഗനിഷ്ഠനായ ഒരു വ്യക്തി, നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ പഠിച്ചു, അഷ്ടാംഗ യോഗമെല്ലാം പരിശീലിക്കുന്ന വ്യക്തി സദാസമയവും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു, അങ്ങനെ സമാധിയിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യണം? ഭ്രൂമധ്യത്തിൽ ഭഗവാന്റെ ധാമത്തിലേക്ക്, അങ്ങനെയുള്ള യോഗം പരിശീലിക്കുന്ന വ്യക്തികൾക്ക് സ്വയം മരണത്തെ തിരഞ്ഞെടുക്കുവാൻ സാധിക്കും. ഏത് സമയത്ത് തനിക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക്, ഏത് ലോകത്തിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടോ അവിടേക്ക് ഈ ജീവാത്മാവിനെ പറഞ്ഞു വിടാനായിട്ട് അങ്ങനെയുള്ള യോഗികൾക്ക് കഴിവുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള യോഗികൾ എങ്ങനെ പരമപദം പോകുവാൻ സാധിക്കും? അവർ യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ 2 പുരികത്തിനും നടുവിൽ പ്രാണവായുവിനെ കൊണ്ടുചെന്ന് നിർത്തണം. എന്നിട്ട് ഭഗവാന്റെ സ്മരണ ചെയ്യണം. ഭഗവാന്റെ സ്മരണയോടുകൂടി ആ പ്രാണവായുവിനെ നെറ്റിയിൽ നിന്ന് ഏത് ലോകത്തേക്ക് അദ്ദേഹത്തിന് പോകണമോ, ഭഗവാന്റെ ധാമത്തിലേക്കാണെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് അദ്ദേഹത്തിന് തന്റെ ജീവാത്മാവിനെ അവിടേക്ക് പറഞ്ഞു വിടാൻ സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിക്ക് പരമപുരുഷനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഇവിടെ പറയുന്നു. പക്ഷെ ഇത് ഷഡ്ചക്ര യോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്, ഒരു ഭക്തന്റെ പരിശീലനമല്ല ഇത്. ഷഡ്ചക്ര യോഗമത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് അജാമിളന്റെ കഥയാണ്. അജാമിളൻ ഒരു ബ്രാഹ്മണനായിരുന്നു, ശുദ്ധ ബ്രാഹ്മണൻ. അദ്ദേഹം തന്റെ പിതാവിനോടൊപ്പം ചേർന്ന് പിതാവിനെ സഹായിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു. ബ്രാഹ്മണ നിഷ്ഠയോടുകൂടി ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തി. ഒരു ദിവസം അദ്ദേഹം തന്റെ അച്ഛന്റെ പൂജയ്ക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ ശേഖരിക്കുവാനായിട്ട് കാട്ടിലേക്ക് വരുന്നു. കാട്ടിലേക്ക് വരുമ്പോൾ ഒരു വേശ്യ ആ വേശ്യയുടെ സുഹൃത്തിനോടൊപ്പം രമിക്കുന്നത് കാണുന്നു. അതോടുകൂടി അജാമിളന്റെ മനസ്സ് ആകപ്പാടെ വ്യാകുലമാകുന്നു. കാരണം അദ്ദേഹം ബ്രാഹ്മണനാണെങ്കിലും പൂർണ്ണ ഭക്തിയിലേക്ക് അദ്ദേഹം എത്തിയിട്ടില്ല. അതുകൊണ്ട് ഒരു ചഞ്ചല മനസ്കനായിരുന്നു. അദ്ദേഹത്തിന് ആ ഒരു വേശ്യയുമായിട്ട് താമസിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ബ്രാഹ്മണ വൃത്തിയെല്ലാം ഉപേക്ഷിച്ചിട്ട്, തന്റെ അച്ഛനമ്മമാരെയെല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം വേശ്യയോടൊപ്പം പോയി താമസിക്കുന്നു. ആ വേശ്യയോടൊപ്പം താമസിക്കുമ്പോൾ അദ്ദേഹം ഒരു ബ്രാഹ്മണനായതുകൊണ്ട് അദ്ദേഹത്തിന് ജീവിത ചെലവിന് വേറെ വഴിയൊന്നുമില്ല.
ബ്രാഹ്മണത്വം അദ്ദേഹം ഉപേക്ഷിച്ചു. അതുകൊണ്ട് കളവും ചതിയും എല്ലാം ചെയ്ത് പല വിധത്തിലുള്ള അന്യായങ്ങളും ചെയ്ത് തന്റെ ജീവിതത്തെ നീക്കുവാൻ തുടങ്ങി. ക്രമേണ അദ്ദേഹത്തിന് വയസ്സായി, അദ്ദേഹത്തിന് 10 കുട്ടികളുണ്ടായി. അവസാനത്തെ കുട്ടിയുടെ പേര് നാരായണൻ എന്നിട്ടു അദ്ദേഹം. അപ്പോൾ വയസ്സായി, അദ്ദേഹം കിടപ്പിലായി, മരണാസന്നനായപ്പോൾ അദ്ദേഹത്തിന് യമദൂതന്മാർ തന്നെ കൊണ്ടുപോകാൻ വരുന്നതായിട്ട് കണ്ടു. എന്തുകൊണ്ട് യമദൂതന്മാർ വരുന്നു? ഇദ്ദേഹം ബ്രാഹ്മണനായിട്ടും കൂടെ അനേകം അന്യായങ്ങൾ ചെയ്തു, തെറ്റുകൾ ചെയ്തു, പാപങ്ങൾ ചെയ്തു. അതിന്റെ ശിക്ഷ അനുഭവിക്കാനായിട്ട് യമരാജാവിന്റെ അടുത്ത് കൊണ്ടുപോകാനായിട്ട് യമദൂതന്മാർ വരുന്നതാണ്. പക്ഷെ അവരെ കണ്ടതും ഈ അജാമിളൻ പേടിച്ച് നാരായണ എന്ന് തന്റെ മകനെ വിളിച്ചു. നാരായണ നാരായണ എന്ന് ഉറക്കെ പേടിച്ചിട്ടാണ്, തന്റെ മകനെയാണ് വിളിച്ചത്. പക്ഷെ നാമം ഭഗവാന്റേതാണ്. ആ ഭഗവാന്റെ നാരായണ എന്നുള്ള നാമത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ എല്ലാ ശക്തിയും അധിഷ്ഠിതമായിട്ടുണ്ട്. അതുകൊണ്ട് ആ നാരായണ നാമം കേട്ടതും അവിടേക്ക് വിഷ്ണുദൂതന്മാർ പാഞ്ഞു വരുന്നു. അവർ യമദൂതന്മാരോട് അവരോട് ആർഗ്യുമെന്റ് ചെയ്യുന്നു. അവരുമായിട്ട് അവർ സമ്പാദിച്ച്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഇദ്ദേഹം നാരായണ നാമം ഉരുവിട്ടത് കൊണ്ട് അദ്ദേഹത്തിന്റെ പാപങ്ങൾ എല്ലാം നീങ്ങിയിരിക്കുന്നു, അദ്ദേഹത്തിന് ഇനിയും യമലോകത്തേക്ക് വരേണ്ട ആവശ്യമില്ല എന്ന് തർക്കിച്ച് ആ യമദൂതന്മാരെ പറഞ്ഞു വിടുന്നു. അപ്പോൾ ഇതെല്ലാം കേൾക്കുവാനായിട്ട് ആ അജാമിളന് സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് അവസാന നിമിഷം നാരായണ നാമം വിളിക്കുവാനായിട്ട് എന്താണ് സന്ദർഭം ഉണ്ടായത്? അദ്ദേഹം ചെറുപ്പത്തിൽ കുറച്ചെങ്കിലും ആ സുഹൃതം ചെയ്തതുകൊണ്ട്, ഭഗവാന്റെ സേവകൾ ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് തന്റെ മകന് നാരായണ എന്നുള്ള പേരിടാനും സാധിച്ചു. കൂടാതെ തനിക്ക് ആ സമയത്ത് ഭഗവാന്റെ നാമം ഉച്ചരിക്കാനും സാധിച്ചു. അതാണ് സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഭഗവാൻ എത്ര കുറച്ച് നമ്മൾ സേവകൾ ചെയ്താലും അത് നമ്മളെ മഹത്തായിട്ടുള്ള ഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുമെന്ന് പറയുന്നത്. അങ്ങനെ ആ മരണവേളയിൽ ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ സാധിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് തന്റെ ജീവിതം തിരിച്ചു കിട്ടി, പ്രാണൻ തിരിച്ചു കിട്ടി. അദ്ദേഹത്തിന് മനസ്സിലായി താൻ എത്രമാത്രം വിഡ്ഢിത്തമാണ് ചെയ്തത്, അന്യായമാണ് ചെയ്തത്. ഒരു മനുഷ്യ ശരീരം ലഭിച്ചിട്ടും അത് വേണ്ട വിധം ഭഗവാന്റെ സേവനത്തിലേക്ക് ഉപയോഗിക്കാൻ സാധിച്ചില്ലല്ലോ. എങ്കിലും ഭഗവാന്റെ അനുഗ്രഹത്താൽ തനിക്ക് ഇപ്പോൾ ജീവിതം തിരിച്ചു കിട്ടിയിരിക്കുന്നു. അദ്ദേഹം ഇവിടേക്ക് ഋഷികേശിലേക്ക് ഹരിദ്വാറിലേക്ക് പോകുന്നു. അവിടെ പോയി ഭഗവാന്റെ സേവകൾ ചെയ്ത് അദ്ദേഹം പരിപൂർണനാകുന്നു എന്നാണ് ഭാഗവതത്തിൽ കഥ പറയുന്നത്. അപ്പോൾ അങ്ങനെ മരണസമയത്ത് നമുക്ക് ഭഗവാനെ സ്മരിക്കുവാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് അജാമിളന്റെ കഥ. യമദൂതന്മാരെ വിഷ്ണുദൂതന്മാർ വന്ന് പറഞ്ഞു വിടുന്നതെല്ലാം അജാമിളന് കാണുവാൻ സാധിക്കുകയാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ധ്രുവ മഹാരാജാവാണ്. ധ്രുവ മഹാരാജാവും ഇതേപോലെ അഷ്ടാംഗയോഗം പരിശീലനം ചെയ്ത് ചെറുപ്പത്തിൽ ഭഗവാന്റെ ദർശനമുണ്ടായി. അദ്ദേഹം രാജ്യഭാരം ഉപേക്ഷിച്ചിട്ട് പിന്നീട് അദ്ദേഹം ഭഗവാന്റെ അഷ്ടാംഗ യോഗത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിച്ച് പിന്നീട് വിഷ്ണുദൂതന്മാർ അദ്ദേഹത്തിന് സമയമാകുമ്പോൾ സ്വയം വിഷ്ണുദൂതന്മാർ വന്ന് അദ്ദേഹത്തെ തേരിൽ കയറ്റി വിഷ്ണു ലോകത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ യോഗം പരിശീലിക്കുന്നവനെ ഇങ്ങനെയെല്ലാം ചെയ്യണം. എന്താ? തന്റെ നെറ്റിയിൽ തന്റെ പ്രാണവായുവിനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വേണം തന്റെ പ്രാണവായുവിനെ ഭഗവാന്റെ ധാമത്തിലേക്ക് പറഞ്ഞു വിടുവാൻ. പക്ഷേ ഭക്തന്, ഒരു അനന്യ ഭക്തന് ഇതൊന്നും ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അനന്യചേതാഹ സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭഃ പാർഥ നിത്യയുക്തസ്യ യോഗിനഃ. അപ്പോൾ മരണവേളയിൽ, മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്നത് എങ്ങനെയെന്നാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞത് യോഗികൾക്ക് എങ്ങനെ ഭഗവാനെ അവസാന സമയത്ത് സ്മരിക്കുവാൻ സാധിക്കും. പക്ഷേ ഭഗവാൻ പറയുന്നു, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പോൾ ഒരു ഭക്തൻ സദാസമയവും ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഏകാന്തമായിട്ടുള്ള ഏകാഗ്ര ബുദ്ധിയോടുകൂടി ഭഗവാനെ സേവിച്ചിരിക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള ഭക്തന് ഭഗവാൻ സുപ്രാപ്യനാണ്. തസ്യ അഹം സുലഭഃ എന്ന് പറഞ്ഞിരിക്കുന്നു ഭഗവാൻ. അങ്ങനെയുള്ളവർക്ക് ഞാൻ വളരെ എളുപ്പത്തിൽ ലഭിക്കും, സുലഭമായിട്ട് ലഭിക്കും. അപ്പോൾ
ആ ഭഗവാനെ സുലഭമായിട്ട് ലഭിക്കാനുള്ള വഴി ഭക്തിയുത സേവനമാണ്. സദാസമയവും ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് പല വിധത്തിൽ നമുക്ക് ഭഗവാനെ സേവിക്കാം. ഏതെങ്കിലും ഒരു സേവകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ആ സമയമെല്ലാം ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ നാമജപം ചെയ്യുക. ഇത്രമാത്രം ചെയ്തുകൊണ്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കും. അപ്പോൾ ഭഗവാൻ ഇവിടെ എന്നെ പ്രാപിക്കൂ എന്ന് പറയുന്നത് എന്തിനാണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾ എന്തിനായി കൊണ്ട് പോകണം? അതാണ് അടുത്ത 2-3 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഃ. മാമുപേത്യ പുനർജന്മ ന ആപ്നുവന്തി. എന്നെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് പുനർജന്മമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ എന്നെ പ്രാപിച്ചവർക്ക് അവർ മഹാത്മാക്കളാണ്. അവർക്ക് പിന്നീട് ഇങ്ങോട്ട് വരണമെന്നും തോന്നുന്നില്ല. കാരണം എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് ദുഃഖാലയം അശാശ്വതം, പൂർണ്ണമായിട്ടും ദുഃഖങ്ങൾ നിറഞ്ഞതും അശാശ്വതവുമാണ്, ശാശ്വതവുമല്ല താനും. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ പരമപദത്തിലേക്ക് പോയാൽ പിന്നീട് നമുക്ക് തിരിച്ചു വരേണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ മറ്റൊരുപാട് ഗ്രഹങ്ങളുണ്ടല്ലോ, അവിടേക്ക് പോയാലോ? ഭഗവാൻ പറയുന്നു, എല്ലാ ലോകത്തിലും ജനനവും മരണവും ഉണ്ട്. ആ ബ്രഹ്മഭുവനാ ലോകാഹ പുനരാവർത്തിനോർജുന മാമുപേത്യാതു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ബ്രഹ്മലോകത്തിൽ മുതൽ, ബ്രഹ്മലോകം അതായത് സത്യലോകമാണ് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ, അതായത് നമ്മുടെ ഈ ലോകത്തിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗ്രഹം ബ്രഹ്മലോകമാണ്. ഏറ്റവും ടോപ്പ് മോസ്റ്റ് പ്ലാനറ്റ് ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകം മുതൽക്ക് താഴെ പാതാളം വരെ എല്ലാ ലോകത്തിനും പുനർജന്മമുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ മാമുപേത്യാതു പുനർജന്മ ന വിദ്യതേ. പക്ഷെ എന്നെ പ്രാപിച്ചാൽ പുനർജന്മമില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അടുത്ത 3 ശ്ലോകത്തിലായിട്ട് ഭഗവാൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ബ്രഹ്മാവിന്റെ ലോകം എന്നുള്ളത് എന്താണ്? ആ ബ്രഹ്മലോകത്തിൽ എങ്ങനെ ബ്രഹ്മാവ് വഴി എങ്ങനെ സൃഷ്ടികളെല്ലാം നടക്കുന്നു, അതിനെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. കാരണം നമ്മൾ ജീവജാലങ്ങൾ എങ്ങനെ സൃഷ്ടിയിലൂടെ ഇവിടെ ജനിക്കപ്പെടുന്നു, പിന്നീട് സൃഷ്ടി സംഹാരത്തിലൂടെ നമ്മൾ എങ്ങനെ ഇല്ലാതാക്കപ്പെടുന്നു, വ്യക്തവും അവ്യക്തവുമായിട്ട് നമ്മൾ പ്രകടമാകുന്നു, സൃഷ്ടിയിലൂടെ പ്രകടമാകുന്നു, സംഹാരത്തിലൂടെ നമ്മൾ അപ്രകടമാകുന്നു, അതായത് അവ്യക്തമാകുന്നു, വ്യക്തവും അവ്യക്തവും. സഹസ്രയുഗ പര്യന്തം മഹര്യത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗ സഹസ്രാന്താം തേഹോ രാത്രവിദോ ജനാഹ. മനുഷ്യ ഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്, രാത്രിക്കും അത്ര തന്നെ. അപ്പോൾ ബ്രഹ്മാവിന്റെ കാലഗണനയാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്നുള്ളത് സത്യ, ത്രേത, ദ്വാപര, കലിയുഗങ്ങൾ, ഈ 4 യുഗങ്ങൾ 1000 തവണ ആവർത്തിച്ചു വരുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലായി. ബ്രഹ്മാവിന്റെ ഒരു രാത്രിക്കും ഇത്ര തന്നെ ദൈർഘ്യമുണ്ട്. അപ്പോൾ ഈ ബ്രഹ്മാവിന്റെ ഒരു പകലിനെ കൽപ്പം എന്ന് വിളിക്കുന്നു. 1000 തവണ ഈ 4 യുഗങ്ങൾ ആവർത്തിച്ചു വരുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലാകുന്നു. ആ ബ്രഹ്മാവിന്റെ പകൽ സമയത്ത് ഈ സൃഷ്ടികൾ നടക്കുന്നു. നമ്മൾ ജീവജാലങ്ങളെല്ലാം ഇവിടെ പല പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് ജനിച്ചും മരിച്ചും നമ്മൾ ഇങ്ങനെ ഇവിടെ ജീവിച്ച് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുമ്പോൾ, ബ്രഹ്മാവ് ഉറങ്ങാൻ പോകുമ്പോൾ ഈ സൃഷ്ടിയെല്ലാം ഭഗവാൻ അവസാനിപ്പിക്കുന്നു, എല്ലാം സംഹരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും ഗ്രഹങ്ങളും എല്ലാം തന്നെ ഭഗവാന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ബ്രഹ്മാവ് ഉറങ്ങാൻ പോകുന്നു. അപ്പോൾ ആ സമയത്ത് മുഴുവനും രാത്രിയാണ്, പ്രകാശമില്ല, സൃഷ്ടിയേ ഇല്ല ഇവിടെ. വീണ്ടും ബ്രഹ്മാവിന്റെ ഉറക്കം കഴിഞ്ഞു, അതായത് 1000 യുഗം
4 യുഗങ്ങളും 1000 തവണ കടന്നു പോകുന്നിടത്തോളം സമയം, അത്രയും സമയം ബ്രഹ്മാവ് ഉറക്കത്തിലാണ്. അങ്ങനെ ബ്രഹ്മാവിന്റെ ഉറക്കം കഴിഞ്ഞ ബ്രഹ്മാവിന്റെ അടുത്ത ദിവസം ആരംഭിക്കുന്നു, കൽപ്പം ആരംഭിക്കുന്നു. ആ സമയത്ത് വീണ്ടും ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ഈ ജീവജാലങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വരുന്നു. അങ്ങനെ ബ്രഹ്മാവ് വീണ്ടും സൃഷ്ടി ആരംഭിക്കുന്നു. അതാണ് ഈ ഇവിടെ കണക്ക്. അതായത് എങ്ങനെയാണ് സൃഷ്ടിയും സംഹാരവും നടക്കുന്നത്. ഇതിനെ ഇങ്ങനെയുള്ള സൃഷ്ടിയെ നൈമിത്തിക എന്ന് പറയുന്നു, ഒക്കേഷണൽ എന്ന് പറയുന്നു. അതായത് ബ്രഹ്മാവിന്റെ ഓരോ ദിവസത്തിലും ഈ സൃഷ്ടി നടക്കുന്നുണ്ട്, ഓരോ കൽപ്പത്തിലും ഈ സൃഷ്ടി നടക്കുന്നുണ്ട് എന്ന്. അതിനെ നൈമിത്തികമായിട്ടുള്ള സംഹാരം അല്ലെങ്കിൽ സൃഷ്ടി സ്ഥിതി സംഹാരം എന്നാണ് പറയുന്നത്. അവ്യക്താദ്വ്യക്തയഃ സർവാഃ പ്രഭവന്ത്യഃ രാഗമേ രാത്രിയാഗമേ പ്രളീയന്തേ തത്രൈവ അവ്യക്ത സംജ്ഞകേ. ബ്രഹ്മദിന ആരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. അവ്യക്തത എന്ന് പറയുമ്പോൾ ആ സമയത്ത് ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് ഈ ജീവാത്മാക്കൾക്ക് രൂപമില്ല, അവർക്ക് ശരീരം ലഭിച്ചിട്ടില്ല. അവർ മഹാവിഷ്ണുവിന്റെ അല്ലെങ്കിൽ ഗർഭോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് അവ്യക്തമാകുന്നു, അപ്രകടമാകുന്നു. ബ്രഹ്മാവിന്റെ ദിനം ആരംഭിക്കുമ്പോൾ ഇവരെല്ലാവരും, ഈ ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അവർക്ക് പ്രത്യേകമായിട്ടുള്ള ശരീരങ്ങൾ, ഭൗതിക ശരീരങ്ങൾ ലഭിക്കുന്നു. അതിനെ വ്യക്തതയിലേക്ക് വരുന്നു എന്ന് പറയും, പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തതയിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. ഭൂതഗ്രാമഃ സയേവായം ഭൂത്വാ ഭൂത്വാ പ്രളീയതേ രാത്രിയാഗമേ അവശഃ പാർത്ഥ പ്രഭവത്യഃ രാഗമേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിന ആരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. പക്ഷെ അങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ജനനവും സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എല്ലാം ഉണ്ടാകുന്നത്. പക്ഷെ ഇതിനും അപ്പുറമാണ് എന്ത് ഭഗവാന്റെ ധാമം എന്ന് ഭഗവാൻ പറയുകയാണ്. പരസ്തസ്മാത് ഭാവോന്യോ വ്യക്തോ വ്യക്താ സനാതനഃ യഃ സ സർവേഷു ഭൂതേഷു നശ്യസ്സു ന വിനശ്യതി. വ്യക്തവും അവ്യക്തവുമായ ഈ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ, ഒരിക്കലും നശിക്കാത്ത ഒരു ധാമമുണ്ട്. ആ സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗ അവസാനത്തിലും, അതായത് പ്രളയം വന്ന ഈ സൃഷ്ടി മുഴുവനും നശിച്ചാലും ആ ഭഗവാന്റെ ധാമം അതേപോലെ തന്നെ ഒരു നാശവും ഇല്ലാതെ നിൽക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ധാമത്തിന് എന്താണ്, ആ ധാമം ഏതാണ്? അവ്യക്തോക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതി യം പ്രാപ്യാനനിവർത്തന്തേ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്ന് അറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. അപ്പോൾ ഭഗവാൻ എന്തിനായിക്കൊണ്ടാണ് ഭഗവാന്റെ ധാമത്തെ കുറിച്ച് നമ്മൾക്ക് ഇങ്ങനെ വിശേഷണങ്ങൾ പറഞ്ഞു തരുന്നത്? ആർക്കെങ്കിലും അറിയാമോ? എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവാന്റെ ധാമത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത്? ഹരേ കൃഷ്ണ. കാരണം നമുക്ക് അറിവില്ലാത്തത് കൊണ്ട്. കാരണം നമ്മൾ ആ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണമെന്നാണ് ഭഗവാന്റെ ആഗ്രഹം. നമ്മൾ ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കളാണ്. നമ്മുടെ ധാമം അതാണ്. കാരണം ഒരു കുട്ടി ചെറുപ്പത്തിലെ തന്നെ തന്റെ അച്ഛനെയും അമ്മയെയും വിട്ടുപോയ കുട്ടിക്ക് ആ അച്ഛനും അമ്മയും എത്രമാത്രം ധനികരാണെന്നോ, അവർ എവിടെയുണ്ടെന്നോ, അവർ എങ്ങനെ ഇരിക്കുന്നു എന്നോ, അവർ തന്റെ മാതാപിതാക്കളാണെന്നോ പോലും അറിയില്ല. പക്ഷേ ആ കുട്ടിയെ കുറിച്ച് അറിയാകുന്ന ആരെങ്കിലും ആ കുട്ടിയോട് പറയുകയാണ്, നീ ഇങ്ങനെയൊന്നും ജീവിക്കേണ്ടവനല്ല. നിന്റെ അച്ഛനമ്മമാർ ഇന്ന സ്ഥലത്തുണ്ട്, അവർ അത്രമാത്രം സമ്പത്തുള്ളവരാണ്, നിനക്ക് അവിടേക്ക് പോയിക്കൂടെ, നിനക്ക് അവിടെ സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്നെല്ലാമുള്ള അറിവ് കൊടുക്കുമ്പോൾ ആ കുട്ടിക്ക് തന്റെ വ്യക്തിത്വത്തെ കുറിച്ച്, താൻ ആരാണ് എന്ന്, തന്റെ അവസ്ഥ എന്താണ് എന്ന്, തന്റെ സ്വരൂപം എന്താണ് എന്ന്, തന്റെ ശാശ്വതമായിട്ടുള്ള പ്രകൃതി എന്താണ് എന്ന് എല്ലാം മനസ്സിലാകുന്നു. അങ്ങനെ ആ കുട്ടിക്ക് തന്റെ ആ വിലാസം മനസ്സിലാകുന്നു, തന്റെ യഥാർത്ഥമായിട്ടുള്ള വിലാസം. ഇപ്പോൾ നമ്മുടെ വിലാസം എന്താണ്? നമ്മൾ ഏത് ശരീരം സ്വീകരിക്കുന്നുവോ ആ ശരീരമാണ് നമ്മുടെ അഡ്രസ്. പക്ഷെ നമ്മുടെ ശരിയായിട്ടുള്ള
അഡ്രസ് ഏതാണ്? ഭഗവാന്റെ ധാമം. കാരണം നമ്മൾ ഭഗവത് അംശമായിട്ടുള്ള ജീവാത്മാക്കളാണ്, നമ്മൾ അവിടെ താമസിക്കേണ്ടവരാണ്. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മൾ അജ്ഞതയാൽ ദേഹബോധത്താൽ നമ്മൾ അതെല്ലാം മറന്നു പോയിരിക്കുന്നത് കൊണ്ട് ഭഗവാൻ അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു, ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുന്നു, നമ്മൾ ആരാണ് എന്ന് പറഞ്ഞു തരുന്നു. ഇതെല്ലാം നമ്മൾ മറന്നു പോയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം നമ്മളെ അങ്ങോട്ട് വിളിക്കുകയാണ്. എങ്ങനെയെല്ലാം ചെയ്താൽ, എന്തെല്ലാം ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ധാമത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കും, അതെല്ലാം പറഞ്ഞു തരുന്നു. ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി ഭക്തിയോഗമാണ് എന്ന് പറഞ്ഞു തരുന്നു. അതുവഴി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ എന്റെ ഭക്തരാകുവാനും നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥയെ തിരിച്ചറിയുവാനും എന്റെ ധാമത്തിലേക്ക് വരുവാനും സാധിക്കുന്നു. മരണവേളയിൽ അങ്ങനെ എന്നെ സ്മരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ധാമത്തിലേക്ക് വരാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ എത്രമാത്രം കരുണാമയനാണ് ഭഗവാൻ എന്ന് ആലോചിക്കുക. കാരണം നമ്മൾ ഭഗവാനെ വിട്ട്, ഭഗവാന്റെ സത്സംഗം വേണ്ട എന്ന് വിട്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് ദേഹബോധത്തിൽ നമ്മുടെ സ്വന്തം ഇന്ദ്രിയ സുഖം മാത്രമേ നമുക്ക് പ്രാധാന്യമുള്ളൂ. പക്ഷെ എങ്കിലും ഭഗവാൻ അദ്ദേഹം ഓരോ യുഗത്തിലും അവതരിച്ച് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഓരോ യുഗത്തിലും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പറഞ്ഞു വിട്ട് നമുക്ക് ഉപദേശങ്ങൾ തരുന്നു. എന്തെല്ലാം കാര്യങ്ങൾ ഭഗവാൻ ചെയ്യുന്നു അദ്ദേഹം നമ്മളെ തിരിച്ചു വിളിക്കാനായിട്ട്. അപ്പോൾ അത്രമാത്രം കരുണാമയനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കണം. എത്രമാത്രം ആചാര്യന്മാർ ഇവിടെ വരുന്നു. വ്യാസദേവന്റെ അവതാരം എടുത്തുകൊണ്ട് അദ്ദേഹം 4 വേദങ്ങളും ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മഹാഭാരതം, ഭാഗവതം മുതലായവ എല്ലാം എഴുതിയിരിക്കുന്നു. ആർക്ക് വേണ്ടിയിട്ട്? നമുക്ക് വേണ്ടിയിട്ട്. നമ്മൾ അത് പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ ശാശ്വതമായിട്ടുള്ള സ്വരൂപത്തെ മനസ്സിലാക്കി തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് നമ്മൾ പോകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വ്യാസദേവനായിട്ട് അവതരിച്ച് ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. നമുക്കത് എന്നെന്നും ഉപകാരപ്രദമാകുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കർത്തവ്യമാണ്, ഭഗവാൻ എത്രമാത്രം നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ നമ്മുടെ കർത്തവ്യമാണ് ആ കരുണാമയനായിട്ടുള്ള ഭഗവാനെ സേവിക്കുക. അങ്ങനെ നമ്മൾ പരിശുദ്ധരാകുക, തിരിച്ച് അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് പോകാൻ നമ്മൾ പ്രയത്നിക്കുക എന്നും. അപ്പോൾ അങ്ങനെയുള്ള ആ ധാമസ്ഥനായിട്ടുള്ള ഭഗവാനെ നമുക്ക് എങ്ങനെ പ്രാപിക്കാൻ സാധിക്കും? 22ാമത്തെ ശ്ലോകം. പുരുഷഹാസ പരം പാർത്ഥ ഭക്ത്യാ ലഭ്യസ്ത്വനന്യയാ യസ്യാന്തഹസ്താനി ഭൂതാനി യേന സർവമിദം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവ്വതിലും മഹത്തമനായ ആ പരമ ദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സ്വന്തം ധാമമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരിക്കലും നശിക്കാത്ത പരമമായിട്ടുള്ള ധാമം. ആ ധാമത്തിലാണ് അദ്ദേഹം വസിക്കുന്നത്. എങ്കിലും എല്ലാ ദിക്കിലും അദ്ദേഹത്തിന്റെ ശക്തി വ്യാപിച്ചിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളുടെ ശരീരത്തിലും അദ്ദേഹം കുടികൊള്ളുന്നു. അങ്ങനെയുള്ള ആ ഭഗവാനെ നമ്മൾ എങ്ങനെ പ്രാപിക്കാം? അനന്യ ഭക്തി കൊണ്ട്, ആ ഏകാന്തമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഇനി ഭഗവാൻ അടുത്ത 3 ശ്ലോകങ്ങളിലൂടെ ഈ യോഗികൾ, യോഗം പരിശീലിക്കുന്നവർ, അവർ പല വിധത്തിലും ശക്തി സമ്പാദിക്കുന്നു. അവർ ഏത് സമയത്ത് തന്റെ ദേഹത്തെ ത്യജിക്കുകയാണെങ്കിൽ പരമപദം പോകുവാൻ സാധിക്കും, ഏത് സമയത്ത് ദേഹത്തെ ത്യജിക്കുകയാണെങ്കിൽ തിരിച്ചു വരേണ്ടി വരും എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എത്ര കാലേ ത്വനാവൃത്തിം ആവൃത്തിം ചൈവ യോഗിനഃ പ്രയാതായാന്തിതം കാലം വക്ഷ്യാമി ഭരതർഷഭാം. ഏതേത് കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേത് കാലങ്ങളിലായാൽ വീണ്ടും ജനിക്കണം എന്നുമുള്ളത് ഇനി നിന്നോട് പറഞ്ഞു തരാം. അഗ്നിർജ്യോതിരഃ ശുക്ലഃ ഷണ്മാസ ഉത്തരായണം തത്ര പ്രയാതാഗച്ഛന്തി ബ്രഹ്മവിദോ ജനാഃ. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. അപ്പോൾ ഉത്തരായണ കാലത്ത് ശുക്ലപക്ഷത്തിൽ പ്രകാശമുള്ള സമയത്ത് അഗ്നിയുടെ സാന്നിധ്യത്തിൽ ഒരാൾ ഈ ഭൗതിക ലോകം വിടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഭഗവാന്റെ പരമപദം പോകാം. അല്ലെങ്കിലോ ധൂമോ രാത്രിസ്തദാ കൃഷ്ണഃ ഷണ്മാസ ദക്ഷിണായനം തത്ര ചാന്ദ്രമസം ജ്യോതിർ യോഗി പ്രാപ്യ നിവർത്തതേ. ധൂമ സാന്നിധ്യം, പുകയുടെ സാന്നിധ്യത്തിൽ രാത്രി സമയത്ത് കൃഷ്ണപക്ഷത്ത് ദക്ഷിണായനത്തിൽ ഈ ഭൗതിക ലോകം വിടുന്ന യോഗിക്ക് ചന്ദ്രന്റെ ലോകം
മാത്രം പോകാൻ സാധിക്കുകയുള്ളൂ. ആ ചന്ദ്രലോകം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെയാണ്. ആ ചന്ദ്രലോകം വരെ പോകാൻ സാധിക്കും. ആ ചന്ദ്രലോകം വരെ പോയി ആ പുണ്യകർമ്മം തീരുന്നത് വരെ അവിടെ താമസിച്ച് പിന്നീട് തിരിച്ചു വരേണ്ടി വരും എന്നാണ് പറയുന്നത്. ശുക്ലകൃഷ്ണേ ഗതി ഹേദേ ജഗതഃ ശാശ്വതേ മതേ ഏകയാ യാത്യന വൃത്തിം അന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ ഈ രണ്ട് മാർഗങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് ഇരുട്ടിലും, അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോകുന്നയാൾ പിന്നീട് തിരിച്ചു വരുന്നില്ല, അന്ധകാരത്തിലൂടെ പോകുന്നയാൾക്ക് തിരിച്ചു വന്നേ തീരൂ. പക്ഷെ ഇതെല്ലാം യോഗികൾക്കാണ്. എങ്ങനെ തന്റെ ശരീരത്തെ തനിക്ക് ഇഷ്ടമുള്ള ധാമത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ശക്തിയാൽ ഈ യോഗ വിദ്യകളെല്ലാം അഭ്യസിക്കുന്ന യോഗികൾ, ഭഗവാൻ പറയുന്നു ഒരു ഭക്തൻ ഇതിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. നൈതേ ശ്രുതി പാർത്ഥ ജാനൻ യോഗി മുഹ്യതി കശ്ചന തസ്മാ സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ രണ്ട് വഴികളെ കുറിച്ചും അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. എന്തുകൊണ്ടാണ് ഭക്തന് സംഭ്രമമൊന്നുമില്ലാത്തത്? ഭക്തൻ മരണത്തെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. കാരണം ഭക്തൻ മരണത്തെ മറികടക്കുവാനുള്ള വഴി അദ്ദേഹത്തിന് അറിയാം. കൃഷ്ണഭക്തിയിലൂടെ, ഭഗവാനെ സേവിക്കുന്നതിലൂടെ എനിക്ക് മരണത്തെ മറികടന്ന് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. ഞാൻ തീർച്ചയായിട്ടും ഭഗവാന്റെ സംരക്ഷണത്തിലാണ്. അങ്ങനെയുള്ള വ്യക്തി ഒരിക്കലും തന്റെ സ്വന്തം പ്രയത്നം കൊണ്ട് തനിക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക്, തന്റെ ആത്മാവിനെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടെത്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെയോ മരണസമയത്ത് തീർച്ചയായിട്ടും ഭഗവത് സ്മരണ ഭക്തനുണ്ടാകും. അത് മാത്രം മതി. ഭഗവാന്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. നമ്മുടെ കൃഷ്ണാവബോധത്തിലുള്ള നമ്മുടെ പ്രയത്നങ്ങൾ കണ്ടിട്ട്, ഭഗവാന്റെ സേവനങ്ങൾ കണ്ടിട്ട്, ഭഗവാനോടുള്ള സേവനങ്ങൾ കണ്ടിട്ട്, നമ്മുടെ ഭക്തി കണ്ടിട്ട് കരുണാമയനായ ഭഗവാൻ തീർച്ചയായിട്ടും മരണവേളയിൽ നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ സ്മരണ ഉണ്ടാക്കും. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും അസുഖമെല്ലാം പിടിച്ചു കിടക്കുകയാണെങ്കിൽ നമുക്ക് ശ്വാസോച്ഛ്വാസം മാത്രമേ ഉള്ളൂ. നമുക്ക് ഭഗവാനെ സ്മരിക്കാനോ നാമജപം ചെയ്യാനോ ഒന്നും സാധിക്കുകയില്ല. പക്ഷേ എങ്കിലും നമ്മുടെ ആ പ്രയത്നത്താൽ സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളെ അനുഗ്രഹിക്കും. ഭഗവാന്റെ കരുണ കൊണ്ട് നമുക്ക് ഭഗവത് സ്മരണ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് ആ ഭക്തൻ ഇതിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നേ ഇല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഭക്തനാകുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാകുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമ്മൾ വേദങ്ങൾ പഠിക്കുക, യജ്ഞങ്ങൾ ചെയ്യുക, ദാനം ചെയ്യുക, കാമ്യകർമ്മങ്ങൾ അതായത് പുണ്യകർമ്മങ്ങൾ ചെയ്യുക മുതലായവ ചെയ്യുമ്പോൾ നമ്മൾ അനേകം പുണ്യം സമ്പാദിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഭക്തിമാർഗം സ്വീകരിച്ചു, വേറൊന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല. യജ്ഞം ചെയ്യുന്നില്ല, ദാനം ചെയ്യുന്നില്ല, വേദങ്ങളൊന്നും പഠിക്കുന്നില്ല, പക്ഷേ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നുണ്ട്. കൃഷ്ണഭക്തിയിൽ ആ കൃഷ്ണാവബോധത്തോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്താലും മതി. ഇതിലൂടെ ചെയ്യുന്ന, മറ്റു മാർഗങ്ങളിലൂടെ ചെയ്യുന്ന എല്ലാ പുണ്യത്തിന്റെയും ഫലം ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽ പറഞ്ഞ പുണ്യഫലങ്ങൾ എല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ സേവനം കൊണ്ട് മാത്രം നമുക്ക് എല്ലാ പുണ്യകർമ്മത്തിന്റെ ഫലവും ലഭിക്കുന്നു. ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അവസാനം ഭഗവാന്റെ പരമപദം പോകുവാനും സാധിക്കുന്നു. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നതത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാം ഉള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. അപ്പോൾ ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് എന്താണ് വേണ്ടത്? രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് ആദൗ ശ്രദ്ധ, ഭഗവാനിലുള്ള വിശ്വാസം.
ആദൗ ശ്രദ്ധ സദാ സാധുസംഗ. ആ ഭഗവാനിൽ വിശ്വാസം ഉറച്ചു കഴിഞ്ഞാൽ ഭഗവാനെ സേവിക്കുന്നത് വഴി ഞാൻ എന്റെ മനുഷ്യ ജീവിതത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്യാനുള്ള ആഗ്രഹം വന്നു കഴിയുമ്പോൾ ആ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിന് വഴിയാകുന്നു. ആ സത്സംഗത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ആരംഭിക്കുന്നു. ഭജനക്രിയ, ഭഗവാന്റെ സേവകൾ ചെയ്യുക. ആ ഭജനക്രിയകൾ ചെയ്തു വരുമ്പോൾ നമ്മുടെ മനസ്സിലെ അനർത്ഥങ്ങളെല്ലാം പോകുന്നു. അനർത്ഥ നിവൃത്തി സ്യാദ്. ആ ഭജനക്രിയകൾ ചെയ്തു വരുമ്പോൾ നമ്മുടെ അനർത്ഥങ്ങളെല്ലാം ഇല്ല, നമ്മൾ വേണ്ടാത്ത ദുശീലങ്ങളെല്ലാം പോയി നമ്മിൽ ദൈവിക ഗുണങ്ങൾ വളർന്നു വരുന്നു. അങ്ങനെ നമ്മൾ ഒരു നിഷ്ഠയോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്തു തുടങ്ങാൻ നമ്മൾ ആരംഭിക്കുന്നു. എപ്പോഴോ അതിൽ ക്രമേണ അതിൽ ആസക്തി വളർന്നു വരുന്നു. രുചി, ആസക്തി, ഭൗതികതയോടുള്ള വൈരാഗ്യവും ആ ഭക്തിയുത സേവനത്തോടുള്ള ആസക്തിയും വളർന്നു വരുന്നു. അങ്ങനെ നമ്മൾ ആ ഭഗവാന്റെ സേവനത്തിൽ ആസക്തരാകുന്നു. അങ്ങനെ ആ ഭഗവാന്റെ സേവനത്തിൽ ഭക്തിയിലേക്ക് നമുക്ക് ഉയർന്നു പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് ആദ്യം വേണ്ടത് ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം, സത്സംഗം. അങ്ങനെ സത്സംഗത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ച്, നാമരൂപങ്ങളെ കുറിച്ചുള്ള, ലീലകളെ കുറിച്ച് എല്ലാമുള്ള തെറ്റിദ്ധാരണകൾ പോയി നമുക്ക് ഭഗവാനോടുള്ള യഥാർത്ഥ അറിവ്, ജ്ഞാനം ലഭിക്കുന്നു. അങ്ങനെ ഭക്തിയുത സേവനത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകുന്നു. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നതും. അപ്പോൾ ഈശോപനിഷത്തിൽ ഒരു ഭക്തൻ അവസാന സമയത്ത് ഭഗവാന്റെ സ്മരിക്കുവാനായിട്ട് തനിക്ക് അവസരം ലഭിക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. വായുരനിലം അമൃതം അധേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മരാ കൃതം സ്മര. ഇതാണ് ഈശോപനിഷത്തിന്റെ 17ാമത്തെ മന്ത്രം. ആ മന്ത്രത്തിൽ ഭക്തൻ പറയുകയാണ്, ഈ ശരീരം ഭസ്മമായി തീരട്ടെ. അതായത് ഭൗതിക ശരീരമാണ്, ഇത് മരണത്തോടുകൂടി ഭസ്മമായിട്ട് തീരുന്നു. എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. അതായത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഈ ശരീരമാണ്. അപ്പോൾ പഞ്ചഭൂതങ്ങളെല്ലാം തിരിച്ച് പഞ്ചഭൂതങ്ങളിൽ വിലീനമാകുന്നു. അപ്പോൾ വായുവിൽ അലിഞ്ഞു ചേരുന്നു. ഈ സന്ദർഭത്തിൽ അലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അപ്പോൾ മരണവേളയിൽ നമുക്ക് ആ ഭഗവാനെ സ്വന്തമായിട്ട് സ്മരിക്കുവാൻ സാധിച്ചില്ലെങ്കിലോ, അതുകൊണ്ട് ആ ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്, ആ സമയത്ത് ഞാൻ എന്തെല്ലാം അങ്ങേക്ക് വേണ്ടി ചെയ്തു, അങ്ങയുടെ ഭക്തിക്ക് വേണ്ടി, അങ്ങയുടെ പ്രീതിക്ക് വേണ്ടി ചെയ്തു, അതെല്ലാം അങ്ങ് സ്മരിക്കണം, അങ്ങ് സ്മരിക്കണം, ഭഗവാനെ അങ്ങ് സ്മരിക്കണം എന്ന്. എന്തുകൊണ്ടാണത്? ഭഗവാൻ അത് ഓർമ്മ വരുമ്പോൾ ഭഗവാൻ നമ്മളെ കൈപിടിക്കും. ആ സമയത്ത് മരണവേളയിൽ നമ്മൾ നിസ്സഹായരാണ്, നമുക്ക് സ്വയം ഒന്നും ചെയ്യാനുള്ള ശേഷിയില്ല. ആ സമയത്ത് ഭഗവാൻ നമ്മളെ സഹായിക്കണം. അതിനു വേണ്ടിയിട്ട് എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ, അങ്ങ് എന്റെ ഏറ്റവും വലിയ സഹായകാരിയാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തതെല്ലാം ഓർക്കണമേ എന്ന് ആ ഭക്തൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അതായത് ഭഗവാന്റെ കരുണയുണ്ടായാൽ, നമ്മൾ ചെയ്തതെല്ലാം ഭഗവാന് സന്തോഷമാകയാൽ ആ ഭഗവാൻ നമ്മളെ ആ സമയത്ത് സഹായിക്കും. മരണവേളയിൽ ഭഗവാന്റെ സ്മരണയുണ്ടായാൽ മാത്രമേ നമുക്ക് ഭഗവത് ധാമം പോകാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ആ ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു അതെല്ലാം ആ സമയത്ത് ഓർത്തുകൊണ്ട് എന്നിൽ കരുണാകടാക്ഷം കാണിക്കണം എന്ന് ആ ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞതുപോലെ മരണവേളയിൽ നമ്മൾ ഭഗവാനെ സ്മരിക്കാനായിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ ഇരുന്നു കൊണ്ട്, ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ആ ഭഗവാന്റെ സ്മരണയിൽ, ആ അവസാന നിമിഷത്തിലും ഭഗവാന്റെ സ്മരണയിലേക്ക് എത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ആരംഭിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാൻ ആരംഭിക്കാത്തവർ ഇപ്പോൾ തന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ ആരംഭിക്കുക. ക്രമേണ നമ്മുടെ നമുക്ക് സമയം കൂടുതൽ ലഭിക്കുന്നത് നമുക്ക് സ്വയം അറിയാൻ സാധിക്കും.
ഇപ്പോൾ നമ്മൾ വിചാരിക്കും എനിക്ക് സമയമേ ഇല്ല, ഒരു 5 മിനിറ്റ് എനിക്ക് എടുക്കാൻ കിട്ടുന്നില്ല, അത്രമാത്രം തിരക്കാണ് എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ നിർബന്ധപൂർവം ഒരു മാല ദിവസവും 108 തവണ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചിട്ടേ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിച്ചാൽ, നമ്മളത് ആരംഭിച്ചാൽ ഭഗവാന്റെ കരുണ മൂലം നമുക്ക് അത് കൂട്ടി വരാൻ സാധിക്കുന്നു. പിന്നീട് നമുക്ക് മനസ്സിലാകും നമ്മൾ ആദ്യം വിചാരിച്ചു നമുക്ക് സമയമേ കിട്ടില്ല എന്ന്. ഇപ്പോൾ കാരണം നമ്മൾ അരുതാത്ത കാര്യങ്ങൾക്ക്, ഈ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി അനേക സമയം നമ്മൾ ചെലവാക്കുന്നു. അതെല്ലാം നമ്മൾ ക്രമേണ ഉപേക്ഷിക്കും. അപ്പോൾ നമുക്ക് ഈ ഭഗവാന്റെ സേവകൾ ചെയ്യാനായിട്ട് ഒരുപാട് സമയം കിട്ടുന്നു. അപ്പോൾ നമ്മൾ ആരംഭിക്കണം, നമ്മൾ ഒരടി വെക്കണം ഭഗവാനിലേക്ക്, പിന്നീട് ഭഗവാൻ നമ്മിലേക്ക് 10 അടി വെക്കും. അതായത് നമ്മുടെ ആ ഒരടി മൂലം ഭഗവാൻ പിന്നീട് നമ്മളെ സഹായിക്കാൻ ഉണ്ടാകും. ഓരോ സമയത്തും നമുക്ക് ആവശ്യമുള്ളതെല്ലാം തോന്നിക്കുവാനും അതിനുള്ള സഹായം ഉണ്ടാക്കാനും ഭഗവാൻ നമ്മളെ സഹായിക്കും. പക്ഷെ ആദ്യം നമുക്ക് ഭഗവാനിൽ വിശ്വാസവും ഭഗവാനിൽ ഭക്തിയും ഉണ്ടാകുന്നു. ആ ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി നമ്മൾ ഇത് ആരംഭിച്ചാൽ മാത്രമേ ഭഗവാൻ നമ്മളെ സഹായിക്കുള്ളൂ. അല്ലാതെ ഭഗവാൻ എനിക്ക് സമയം ഉണ്ടാക്കി തരട്ടെ എന്നിട്ട് ഞാൻ ഭഗവാനെ സേവിക്കാം, അതിലർത്ഥമില്ല. കാരണം നമ്മുടെ പ്രയത്നമാണ് ആദ്യം വേണ്ടത്, പിന്നീട് ഭഗവാൻ നമ്മളെ സഹായിക്കും. നമ്മൾ ഒരുമ്പെട്ടാൽ ഭഗവാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഭഗവാനെ സേവിക്കാനായിട്ട് ആരംഭിക്കുക. ഭഗവാന്റെ ഭക്തിക്ക് വേണ്ടി, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അത് നമ്മളെ തീർച്ചയായിട്ടും ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയർത്തും. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ